ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കാമോ മാതാജി? ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നമ്മള് ശ്രീല പ്രഭുപാദരെ കുറിച്ച് കേട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. എത്ര പറഞ്ഞാലും തീരില്ല. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയിലും നമുക്ക് ഓരോരോ പാഠങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ പഠിക്കാനുള്ളത്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, कृष्ण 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 हरे हरे, हरे राम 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 हरे कृष्ण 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 हरे हरे, राम राम हरे हरे. हरे कृष्ण. ശ്രീല പ്രഭുപാദർ ശ്രീല പ്രഭുപാദറിലെ കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം മുതൽ അദ്ദേഹം വിദ്യാഭ്യാസം, വിവാഹം, ആത്മീയ ഗുരുവിനെ ആദ്യമായി കണ്ട സമയം 1922 അദ്ദേഹം തന്റെ സുഹൃത്തുമായിട്ട് തന്റെ ആത്മീയ ഗുരുവായ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ കണ്ടത്. പ്രഭുപാദരുടെ ശരിക്കുള്ള നാമം എന്തായിരുന്നു? ദീക്ഷയ്ക്ക് ശേഷമാണ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ ആയത്. അഭയ് ചരൺ ഗോർ മോഹന്റെയും രജനിയുടെയും മകനായിട്ട് കൽക്കട്ടയിൽ 1856 ജനിച്ചു. നന്ദോത്സവത്തിന്റെ അന്നാണ് അദ്ദേഹം ജനിച്ചത്. ഒരു വൈഷ്ണവ കുടുംബത്തിൽ വൈഷ്ണവനായിട്ട് വളർന്ന അഭയ് തന്റെ ഗുരുവിനെ 1922 കണ്ടു. അതിനുശേഷം അദ്ദേഹം ആ ഗുരു പറഞ്ഞ നിർദ്ദേശം പാലിക്കാനായിട്ട് ഓരോ വാക്കുകളും തന്റെ ഹൃദയത്തിലേക്കാണ് അഭയ് സ്വീകരിച്ചത്. എങ്ങനെ തന്റെ ഗുരുവിന്റെ ആദ്യം കണ്ടപ്പോൾ ഒരു പരിചയവും ഇല്ല, ജസ്റ്റ് കണ്ടപ്പോൾ തന്നെ പറഞ്ഞത് എന്തുകൊണ്ട് നിങ്ങൾ പ്രചരിപ്പിച്ചുകൂടാ,
നിങ്ങൾ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ചൈതന്യന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിച്ചുകൂടാ. അപ്പോഴാണ് നമ്മുടെ അഭയ ഒരു ചോദ്യം ചോദിച്ചു, എന്താണ് ഈ സ്വാതന്ത്ര്യം കിട്ടാതെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടക്കുന്ന ഇന്ത്യയില് ഇതൊക്കെ പറഞ്ഞ ആരാണ് കേൾക്കുക? അപ്പൊ അദ്ദേഹം പറഞ്ഞ ആ ഉത്തരം, ഇതിനെയും ആശ്രയിക്കുന്നില്ല കൃഷ്ണാവബോധം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഏത് രാഷ്ട്രീയ ഭരണമെല്ലാം വന്നും പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തെ ആലോചിച്ചിരുന്നാൽ നമുക്ക് ആൾക്കാര് മാറത്തൊന്നുമില്ല അല്ലെ? എത്ര രാഷ്ട്രീയക്കാര് ആരൊക്കെ ഭരിച്ചെന്നും പറഞ്ഞ് എന്തെങ്കിലും മാറ്റമുണ്ടോ? അപ്പോൾ അത് മാറിയെന്നും പറഞ്ഞ് മാറുന്നില്ല. മാറേണ്ടത് നമ്മൾ ഓരോരുത്തരും. അത് എന്താണ്? കൃഷ്ണാവബോധം. അതാണ് ഏറ്റവും അത്യാവശ്യം. ഗവൺമെന്റ് എല്ലാം താൽക്കാലികമാണ്. ശാശ്വതമായിട്ടുള്ളത് ഒന്നേ ഉള്ളൂ, അത് കൃഷ്ണാവബോധമാണ്. നമ്മൾ ആത്മാവാണെന്നുള്ള ജ്ഞാനം മറ്റുള്ളവരിൽ പകർന്നു കൊടുക്കണം. ഇനിയൊരു ജനന മരണത്തിൽ നിന്ന് എല്ലാരെയും രക്ഷിക്കണം. അല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ ജനിച്ച് മരിച്ച് ഓരോ പ്രശ്നങ്ങളുമായിട്ട് ഇവിടെ തന്നെ കഴിഞ്ഞുകൂടേണ്ടി വരും. അപ്പൊ അതല്ലേ ഏറ്റവും പ്രധാനം, അല്ലാതെ സ്വാതന്ത്ര്യമാണോ? നമ്മൾ ഈ മുക്കാലയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് നമുക്ക് ആദ്യം വേണ്ടത്. പിന്നീട് അദ്ദേഹം നമ്മൾ കണ്ടു, അദ്ദേഹം തന്റെ ഗുരുവിന്റെ മനസ്സറിഞ്ഞ ഒരു ശിഷ്യനായിരുന്നു ശ്രീല പ്രഭുപാദർ. അതിനുശേഷം തന്റെ ഗുരു ഇഹലോകം വിട്ടു. മഠത്തിലെ തീയെ കുറിച്ച് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹം ആ ഇഹലോകം വിട്ടതിന് ശേഷവും മഠത്തിൽ തീ ഉണ്ടായി. അതായത് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി ആ മഠത്തില്, ഗൗഡിയ മഠത്തില്. പിന്നീട് ഗാന്ധിജിക്ക് നമ്മുടെ പ്രഭുപാദർ കത്ത് എഴുതിയതും ഇതെല്ലാമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. അപ്പോ ഇനി നമ്മുടെ ശ്രീല പ്രഭുപാദർക്ക് വീട്ടിൽ അത്ര സപ്പോർട്ട് ഇല്ലായിരുന്നു. എപ്പോഴും വീട്ടുകാർക്ക് ഭയങ്കര എന്താ, ഇപ്പൊ തന്നെ നമുക്ക് ഓരോരുത്തരും കാണുന്ന ഫേസ് ചെയ്യുന്ന അതേ പ്രശ്നമാണ്. ഏത് സമയം ഇതേന്ന് പറഞ്ഞ് ഇരുന്നാ മതിയോ? ഇതിലൊക്കെ എന്തിനാണ് പോകുന്നത്? എന്ത് കാര്യമാണ് ഇങ്ങനെയൊക്കെ പോയിട്ട്? എന്തിനാണ് ഇങ്ങനെ എപ്പോഴും ഈശ്വരനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നത്? ഇപ്പൊ ഭാര്യയും മക്കളും ബന്ധുക്കളും എല്ലാരും പ്രഭുപാദറിനെ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുക, സപ്പോർട്ട് ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് വീട്ടിലും ഓരോരുത്തർ വരുമ്പോ അവർക്കും പ്രചരണം ചെയ്യാനും അവരെയും ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവരെല്ലാരും ഇരുന്ന് ചായ സൽക്കാരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഭാര്യയെ വിളിച്ചിട്ട് പോലും ഭാര്യയ്ക്ക് ഒരിക്കൽ പോലും ചായ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. അങ്ങനെ പ്രഭുപാദർ ഒരു ദിവസം തന്റെ ഏറ്റവും വിലപ്പെട്ട ശ്രീമദ് ഭാഗവതത്തിന്റെ പുസ്തകങ്ങൾ വീട്ടിൽ കാണാഞ്ഞിട്ട് തിരക്കിയപ്പോഴാണ് മനസ്സിലായത് തന്റെ ഭാര്യ ചായ വാങ്ങിക്കാൻ, ചായപ്പൊടി തേയിലപ്പൊടി വാങ്ങിക്കാനായിട്ടും അത് വിറ്റ് കഴിഞ്ഞു. പുസ്തകം വിറ്റു. അപ്പൊ ചോദിച്ചു, നിനക്ക് ഞാൻ വേണോ അതോ ചായ വേണോ? എന്താണ് ഭാര്യ പറയുന്നത്? എനിക്ക് ഭർത്താവിനെ ഉപേക്ഷിക്കേണ്ടി വരുന്നതാണ് നല്ലത്, എനിക്ക് ചായ മതി. അദ്ദേഹം ആ കടുത്ത തീരുമാനമെടുത്തു. അതും കൂടെ ഒരുപാട് സഹിച്ചു. പിന്നെ ഇങ്ങനെ തന്റെ ശ്രീമദ് ഭാഗവതം പുസ്തകം വരെ ഇതിനു വേണ്ടി വിറ്റു എന്ന് കണ്ടപ്പോൾ ഇനി ഒരു നിമിഷം അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് ശ്രീ പ്രഭുപാദർക്ക് മനസ്സിലായി. അങ്ങനെ ഉറച്ച നിശ്ചയത്തോടെ ഉടൻ തന്നെ അഭയ് തന്റെ കുടുംബവും വ്യാപാരവും എല്ലാം ഉപേക്ഷിച്ച് യാത്രയാവുകയായിരുന്നു. ഇങ്ങനെ ഇദ്ദേഹം ഈ വീട് ഉപേക്ഷിക്കുന്നത് അവസാനമാണ് ഇത് ഉപേക്ഷിക്കുന്നത്. അതിനു മുമ്പ് ഇദ്ദേഹത്തിന് പലവട്ടം സ്വപ്നത്തിൽ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ വരുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇതേ സ്വപ്നം, ഒരേ സ്വപ്നം തന്നെ വീണ്ടും വീണ്ടും കാണുമായിരുന്നു. എന്തായിരുന്നു? നീ സന്യാസം സ്വീകരിക്കണം എന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ഇടയ്ക്ക് പറയുമായിരുന്നു. ഈ സ്വപ്നത്തിൽ വരുമായിരുന്നു. ആദ്യമൊക്കെ അദ്ദേഹത്തിന് ഞാൻ ഈ കുടുംബവും ഒക്കെ വിട്ടിട്ട് ഞാൻ എങ്ങനെയാണ് സന്യാസം സ്വീകരിക്കുക, ആ ഒരു ചിന്തയായിരുന്നു പ്രഭുപാദർക്ക്. 5 മക്കളുണ്ട്, എല്ലാം ഉപേക്ഷിച്ചു പോയാൽ അവരുടെ കുടുംബമൊക്കെ നോക്കണ്ടേ? ഇപ്പം വിവാഹം കഴിക്കാത്ത മക്കളും ഒക്കെ ഉണ്ട്. അപ്പൊ എനിക്കത് ഉടനെ ഇങ്ങനെ ഈ ഒരു ഇദ്ദേഹം ഈ സ്വപ്നത്തിൽ കണ്ട പോലെ പ്രവർത്തിക്കാൻ സാധിക്കില്ല. എന്നാൽ അഭയ്ക്ക് ഓരോ ദിവസം കഴിയും തോറും തനിക്ക് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമായിരുന്നു.
എന്ന് വെച്ചാല് നമ്മുടെ പ്രഭുപാദരുടെ ബിസിനസ് എല്ലാം തകരാൻ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒന്നും ലാഭത്തിൽ പോകുന്നില്ല. ആദ്യമൊക്കെ നല്ല രീതിയിൽ പോയെങ്കിലും പിന്നെ എല്ലാം നഷ്ടത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഇദ്ദേഹം എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യുന്നത്? അദ്ദേഹം ഈ ശ്രീമദ് ഭാഗവതത്തിൽ ഒരു ശ്ലോകമാണ് ഓർക്കുന്നത്. യസ്യാഹം അനുഗ്രഹനാമി ഹരിസ്യാതദ്ധനം സനൈ തദോധനം ത്യജന്ത്യസ്യ സ്വജനാ ദുഃഖ ദുഃഖിതം. എന്താണ് അതിൽ പറയുന്നത്? എന്റെ ഭഗവാൻ പറയുന്നതാണ്, എനിക്ക് എന്റെ ഭക്തന്മാരോട് ഒരുപാട് കാരുണ്യം തോന്നുമ്പോൾ ഞാൻ അവന്റെ ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളെല്ലാം ഞാൻ എടുക്കും. അതെല്ലാം അവനിൽ നിന്ന് ഞാൻ എടുത്തു മാറ്റും. അപ്പോൾ അവന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം അവനെ ഈ ദരിദ്രനായതുകൊണ്ട് അവനെ ഉപേക്ഷിക്കും. അപ്പൊ ഇത് ഭഗവാന്റെ കാരുണ്യമായിട്ടാണ് ശ്രീല പ്രഭുപാദർ എടുക്കുന്നത്. തനിക്ക് വരുന്ന ഓരോ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അദ്ദേഹം അതിനെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ ഇദ്ദേഹം തന്റെ ബിസിനസ് എല്ലാം ഈ വീട് ഉപേക്ഷിക്കുന്നതിന് മുമ്പ് ആദ്യം മക്കളെ ബിസിനസ് ഒക്കെ ഏൽപ്പിക്കുമായിരുന്നു. അതിനുശേഷം ലീഗ് ഓഫ് ഡിവോട്ടീസ് എന്ന ഒരു പ്രസ്ഥാനം അദ്ദേഹം തുടങ്ങുമായിരുന്നു. അങ്ങനെ ആ ലീഗ് ഓഫ് ഡിവോട്ടീസ് എന്ന പ്രസ്ഥാനം തുടങ്ങി. അതിനുശേഷം അദ്ദേഹം ഝാൻസിയിൽ പോകും. കാരണം ഝാൻസിയിലുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടെ ഒരു സ്പിരിച്വൽ അഡ്വാൻസ്മെന്റ്, സ്പിരിച്വലി കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ളവരായിരുന്നു ഝാൻസിയിലുള്ളത്. അപ്പൊ അങ്ങനെ 1950 തുടക്കത്തിൽ ഝാൻസിയിൽ അഭയിൽ ഒരു ആഗോള സംഘടനയായ ദ ലീഗ് ഓഫ് ഡിവോട്ടീസ് രൂപീകരിക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന് ആദ്യത്തെ ശിഷ്യൻ ഉണ്ടായിരുന്നു, ആചാര്യ പ്രഭാകർ. പിന്നീടാണ് ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു ടെലഗ്രാം വന്നു. ടെലഗ്രാം വന്നത് അലഹബാദില് തന്റെ കട, ആ ബിസിനസ് നടത്തുന്ന കടയില് മക്കളെ ഏൽപ്പിച്ചിട്ടാണല്ലോ വന്നത്. അപ്പൊ അവിടെ ജോലിക്ക് നിന്നവര് അവിടത്തെ ഉള്ള എല്ലാം ആ ബിസിനസ്സില് എല്ലാം കട്ടുകൊണ്ടുപോയി. അവിടെ ഇരുന്ന മരുന്നും അവിടെ ഇരുന്ന എല്ലാ അമൂല്യമായിട്ടുള്ള എല്ലാം കൊള്ളയടിച്ചു. അപ്പോ അദ്ദേഹത്തിന്റെ സഹായികളായി ജോലി നോക്കിയിരുന്നവരാണ് അവിടുത്തെ പണം, മരുന്ന്, വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇതെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി. അപ്പൊ ഈ സന്ദേശം കിട്ടുമ്പോ ഇദ്ദേഹം ആദ്യം ഒന്നും മിണ്ടിയില്ല. പിന്നീട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എന്നിട്ട് ഈ ഭാഗവതത്തിലെ ശ്ലോകം ഉറക്കെ പറയുകയും ചെയ്തു. അപ്പൊ ആത്മാർത്ഥമായ ഭക്തരുടെ ഭൗതിക ഐശ്വര്യങ്ങളെ ഇല്ലായ്മ ചെയ്ത് ഭഗവാൻ കൃഷ്ണൻ അവരോട് പ്രത്യേക കാരുണ്യം. അപ്പം പ്രഭുപാദർ ചിന്തിക്കുന്ന ഇതാണ്, എന്നോട് ഭഗവാൻ ഒരുപാട് കാരുണ്യമുണ്ട്, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ നമ്മൾ സാധാരണ ആൾക്കാര് ഈ ഒരു പ്രശ്നം വന്നാൽ തകർന്നു, എന്റെ എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഞാൻ എങ്ങനെ ജീവിക്കും എന്നുള്ള ചിന്തയിലിരിക്കും. പക്ഷെ ഇതാണ് ഒരു ഭക്തന്റെ മനോഭാവം. അപ്പോ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ഭക്തൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നത് ഞാൻ ആത്മാവാണ്, ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടുകൂടി ഇരിക്കുന്ന വ്യക്തിയായിരിക്കും. അവര് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഭഗവാന് പ്രീതിപ്പെടുത്താനായിട്ടോ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പൊ ആ ബിസിനസ് ചെയ്യുന്ന എല്ലാ ബിസിനസ്സും ഭഗവാന് വേണ്ടിയാണ്. സാധാരണ ഉള്ള ഒരു വ്യക്തിക്കാണ് ഇങ്ങനെ സംഭവം വന്നാൽ ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്യും. പക്ഷെ ഇവിടെ പ്രഭുപാദൻ എന്താണ്, പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഭക്തന്മാർക്ക് ഈ പ്രശ്നങ്ങളും ആങ്സൈറ്റിയും ഇതൊന്നും ഉണ്ടാവില്ല. കാരണം ഒരു ഇല പോലും ഭഗവാൻ അറിയാതെ അനങ്ങില്ല. ഇത് സംഭവിച്ചത് എന്നോട് കൂടുതൽ കാരുണ്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇത്രയും താന്ന് തകർന്നുകൊണ്ട് ഇരിക്കുന്ന, ഭൗതികമായിട്ടുള്ളതെല്ലാം തകർന്നുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിനുശേഷമാണ് ഈ ബിസിനസ് കുട്ടികളെ ഏൽപ്പിച്ചു, ഇതെല്ലാം നശിച്ചു. പിന്നെയാണ് അദ്ദേഹം തന്റെ ഭാര്യയെ ഉപേക്ഷിക്കുന്നത്. അങ്ങനെ ഭാര്യയെ ഉപേക്ഷിക്കുന്നു. വർണ്ണാശ്രമ സിസ്റ്റം നമ്മുടെ പ്രഭുപാദർ എടുത്തിട്ടുണ്ടായിരുന്നു. വർണ്ണാശ്രമം എന്ന് പറയുമ്പോ നമ്മളിപ്പോ സിനിമയിലൊക്കെ കാണുമ്പോ എല്ലാരും ജീവിതം എന്താന്ന് ചോദിക്കുമ്പോ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ ബോളിവുഡ് സിനിമ അല്ലെങ്കിൽ സീരിയലൊക്കെ കാണുമ്പോ അതാണ് ജീവിതം, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള ഒരു ഇല്യൂഷനിൽ പോവുകയാണ്. അപ്പൊ അവിടെ ദൈവത്തെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെ ഒരു ജീവിതം ജീവിക്കുന്നത്. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല ഒരിക്കലും ഒരു സന്തോഷം കിട്ടുകയില്ല ഇങ്ങനൊരു ജീവിതത്തിൽ പോയാൽ.
എപ്പോഴും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ പ്രശ്നങ്ങളാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവർ അതിൽ സംതൃപ്തിപ്പെട്ടുകൊണ്ടാണ് ആൾക്കാർ ഇരിക്കുന്നത്. പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിനോട് പറയുന്നുണ്ട് എന്താണ്, ഈ ദൈവത്തെ ചിന്തിക്കാതെ ജീവിക്കുന്ന ആൾക്കാര് അവര് ശരിക്കും ഒരു പൊട്ടക്കിണറ്റിൽ ഇരിക്കുകയാണ്. അവർക്ക് ഒരിക്കലും സന്തോഷം കിട്ടില്ല. പക്ഷെ അവർ വിചാരിക്കുന്ന ഇതാണ് സന്തോഷമായ ജീവിതം എന്നാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഭൗതികവാദികൾ. അപ്പോ വർണ്ണാശ്രമ, ഒരു ഗൃഹസ്ഥൻ എന്ന് പറയുമ്പോൾ വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച വ്യക്തി അവിടെ സ്ത്രീ പുരുഷനും ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. അവര് സൈക്കോളജിക്കലായിട്ടും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ജീവിക്കുന്നത് തന്നെ ഭഗവാനെ സേവിക്കാൻ വേണ്ടിയാണ്. അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഭഗവത് സേവനമാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ആ ഒരു മാനസികമായിട്ടുള്ള അടുപ്പമാണ് ഗൃഹസ്ഥാശ്രമത്തിൽ വരുന്നത്. പിന്നീട് വാനപ്രസ്ഥം സ്വീകരിക്കുന്നു. വാനപ്രസ്ഥം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ കാട്ടിൽ പോവുക അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇപ്പോഴത്തെ വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആ ഒരു ഡിറ്റാച്ച്മെന്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീ പുരുഷ ബന്ധം ഇല്ലാതെ കൂടുതൽ ഭഗവാനിലെ സേവനം ചെയ്യുന്ന ആ ഒരു വ്യവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇവിടെ പ്രഭുപാദർ, അങ്ങനെ പ്രഭുപാദർ പോലും അറിയാതെ ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വന്ന് താൻ ഈ കുടുംബത്തിൽ നിന്ന് അകന്നകന്ന് പോവാന്ന് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ സ്വപ്നം, ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്നുണ്ട്, ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ഇങ്ങനെ സന്യാസം സ്വീകരിക്കണം എന്ന് പറയുന്നു. അപ്പൊ കുടുംബമൊക്കെ ഉള്ളപ്പോ ഞാൻ എങ്ങനെ അത് സ്വീകരിക്കും? അപ്പൊ അദ്ദേഹം വീണ്ടും പിന്തിരിഞ്ഞ് അതിലോട്ട് പോകാതെ വീണ്ടും ഫാമിലി, കാരണം എനിക്ക് ഇതെന്റെ ചുമതലയാണല്ലോ, എന്റെ കടമയല്ലേ ഭാര്യയും മക്കളെയൊക്കെ നോക്കേണ്ടത്, അവരുടെ ചെലവെല്ലാം നോക്കണ്ടേ. അങ്ങനെ നിൽക്കുമ്പോഴും ഓരോ പ്രശ്നങ്ങൾ വന്ന് ഇങ്ങനെ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം തന്റെ വീട് മൊത്തത്തിൽ ഉപേക്ഷിക്കുകയാണ്. ശ്രീമദ് ഭാഗവതം വിൽക്കാൻ ഭാര്യ വിറ്റു എന്ന് അറിഞ്ഞപ്പോൾ ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അദ്ദേഹം ഉറച്ച നിശ്ചയത്തോടു കൂടി തന്റെ കുടുംബവും വ്യാപാരവും എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം യാത്രയാകുകയാണ്. അദ്ദേഹത്തിന് താങ്ങാൻ സാധിച്ചില്ല. കാരണം ഈ ജീവിക്കുന്നത് ഭഗവാനെ സേവിക്കാനാണ്. പക്ഷെ ഭഗവാനെ സേവിക്കാൻ ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല. ഇത്രയും ആയ സ്ഥിതിക്ക് ഇനി നിന്നിട്ട് കാര്യമില്ല. അങ്ങനെയാണ് അദ്ദേഹം അവിടെ നിന്ന് ഉപേക്ഷിച്ചു പോയി വീണ്ടും ഝാൻസിയിൽ പോകുന്നത്. അപ്പൊ ഝാൻസിയിൽ വീണ്ടും ചെന്നപ്പോ അവിടെ വീണ്ടും പ്രശ്നം. അപ്പോ അവിടുത്തെ ഗവർണറുടെ ഭാര്യയ്ക്ക് അവിടെ ഒരു ലേഡീസ് ക്ലബ്ബ്, മഹിളാ സമിതി, ലേഡീസ് ക്ലബ്ബ് തുടങ്ങണം. അതിനുവേണ്ടി പ്രഭുപാദർ താമസിച്ചിരുന്ന ആ ഭക്തജന സഭയുടെ കെട്ടിടം, അതിന് ഇവരെ എല്ലാം ഒഴിപ്പിക്കണം. ഇതായിരുന്നു ആ സ്ത്രീയുടെ, ഗവർണറുടെ ഭാര്യയുടെ ഉദ്ദേശം. ലേഡീസ് ക്ലബിന് വേണ്ടി ഇവരിങ്ങനെ ഭക്തിയുടെ പേരിൽ ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ആ ക്ലബ്ബ് തുടങ്ങാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ അവിടെ താമസിക്കാൻ ഒരിടമില്ലാതെ അദ്ദേഹം വീണ്ടും അവിടുന്ന് പോവുകയാണ്. ഇദ്ദേഹം പറയും, ഞാൻ പോയില്ലെങ്കിൽ ആർക്കും എന്നെ ഓടിക്കാൻ കഴിയില്ല, അതൊരു വസ്തുതയാണ്. എന്നാൽ ഞാൻ ചിന്തിച്ചു, ആരാണ് ഈ കാര്യങ്ങൾ വ്യവഹരിക്കാൻ പോകുന്നത്? അത് ഗവർണറുടെ ഭാര്യയാണ്. അവർ കളക്ടറെ അറിയിക്കും. പിന്നെ മാനേജർ, ചുമതലയുള്ള മാനേജർ സിനിമാ ഹൗസ് ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അതിനാൽ അവർക്ക് ലൈസൻസ് പുതുക്കേണ്ടി വന്നു. നിങ്ങൾ ഈ വീടിന് സൗകര്യം ഒരുക്കിയില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ലൈസൻസ് പുതുക്കാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന് മനസ്സിലായി, ഒന്നാമത് ഗവർണറുടെ ഭാര്യയാണ്, അതുകൊണ്ട് അദ്ദേഹം അവിടെയും വിടും. അങ്ങനെ ഒന്നുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ടാണ് പ്രഭുപാദർ പോകുന്നത്. ഒരു ഭിക്ഷാന്തേഹിയായി ആഴ്ചയ്ക്ക് ഓരോരോ ക്ഷേത്രത്തിലും ചില ധനികരായ വ്യക്തികളുടെ സന്മനസ്സും കൊണ്ടാണ് അദ്ദേഹം ഗ്രഹങ്ങളിലൊക്കെ മാറി മാറി ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ പ്രഭുപാദർ പിന്നീട് വീണ്ടും ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന ഭഗവത് ദർശനം എന്ന മാസിക പുറത്തിറക്കാനായിട്ട് പൈസ വേണം. അദ്ദേഹം ഓരോരുത്തും പ്രഭാഷണമൊക്കെ ചെയ്ത് ആരും കേൾക്കാനില്ല, എന്നാലും തുച്ഛമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് കിട്ടും. അത് വെച്ചിട്ടാണ് അദ്ദേഹം, എന്നിട്ടും ഒന്നുമില്ല, സ്വന്തം നിത്യവൃത്തിക്ക് പോലും കാശില്ലെങ്കിൽ പോലും അദ്ദേഹം അതിൽ നിന്ന് എങ്ങനെ പ്രചരിപ്പിക്കാം എന്നുള്ള ചിന്തയായിരുന്നു. ഒരു നല്ല വസ്ത്രം വാങ്ങുവാൻ പോലുമില്ല, പണമില്ലാത്തത് കൊണ്ട്, അതും കൊടും തണുപ്പില് ഡൽഹിയിലെ കൊടും തണുപ്പിൽ ഒരു ജാക്കറ്റ് പോലും ഇല്ലാതെ അദ്ദേഹം കൊടും തണുപ്പിലൂടെ നടന്ന് തന്നെ ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന മാസിക
അത് പ്രിന്റ് എടുക്കാനോ എല്ലാം ഒറ്റയ്ക്കാണ് അദ്ദേഹം ചെയ്തത്. ഒറ്റയ്ക്ക് പോയി അതെല്ലാം എഴുതി അതിനെ പ്രിന്റ് എടുപ്പിച്ചു, അതെല്ലാം ചെക്ക് ചെയ്ത് നോക്കി, പിന്നെന്താണ് അതിനെ പ്രസിദ്ധീകരിക്കാനായിട്ട്. അപ്പോ ഒരിക്കൽ പ്രസ് ഉടമ ചോദിക്കും, എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്യുന്നത്? അപ്പൊ അദ്ദേഹം പറയും, ഇതെന്റെ ജീവിത ദൗത്യമാണ്. എത്ര ചെറിയ ചെറിയ തുകയുണ്ടെങ്കിലും അദ്ദേഹം അതെല്ലാം സ്വരൂപിച്ച് ഈ പ്രസ്സില് ഉള്ള കൂലിയും അത് പ്രിന്റ് എടുക്കാനും എല്ലാം അദ്ദേഹം ചെലവാക്കുമായിരുന്നു. അങ്ങനെ അച്ചടിയെല്ലാം പൂർത്തിയായപ്പോഴാണ് അദ്ദേഹം പ്രസിദ്ധീകരണത്തിന് പോയി. അപ്പൊ പ്രസിദ്ധീകരണത്തിന് പോകുമ്പോഴും കഷ്ടപ്പാടായിരുന്നു. ഒരു ചായക്കടയുടെ അടുത്ത് നിന്ന് ഭഗവത് ദർശനം എന്ന മാസിക അവിടെ വരുന്നവർക്കെല്ലാം കൊടുക്കും. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ചെല്ലുമ്പോൾ ആൾക്കാർക്ക് ഇല്ല, ഞങ്ങൾക്ക് സമയമില്ല. ഓരോരുത്തരടുത്തും ചോദിക്കും. അപ്പൊ ആൾക്കാർക്ക് ഇതൊക്കെ വായിക്കാൻ വേണ്ട വേണ്ട, ഞങ്ങൾക്ക് സമയമില്ല എന്ന് പറയും. അപ്പൊ പ്രഭുപാദർ ഇതനുസരിച്ച് പറയും, നമുക്ക് ആവശ്യത്തിന് സമയം ദൈവം തന്നിട്ടുണ്ട്, എല്ലാവർക്കും തന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ അത് ദുരുപയോഗം ചെയ്യുകയാണ് ഓരോ സമയം. ഓരോ വലിയ വലിയ കെട്ടിടങ്ങളും ഫാക്ടറികളും എല്ലാം ഉണ്ടാക്കി പ്രകൃതിയെ ഫാക്ടറിയെ ഉണ്ടാക്കി പിന്നെ എന്താ എണ്ണ എടുക്കുന്നു, കടലിൽ നിന്ന് തുരന്നോരോന്ന് എടുക്കുന്നു, അങ്ങനെ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നു, ജീവജാലങ്ങളെ നശിപ്പിക്കുന്നു. എന്തുമാത്രം സമയം ഭഗവാൻ തന്നു. ഇപ്പൊ അത് സമയം കൊല്ലാനായിട്ടുള്ള വലിയൊരു സംഭവമാണ് നമ്മളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ. മണിക്കൂറുകൾ പോകുന്നതേ അറിയില്ല അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ. ഒരു ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് തന്നെ എത്ര മണിക്കൂർ ഇരിക്കും. എന്നിട്ട് നമ്മൾ പറയും ഞങ്ങൾക്ക് സമയമില്ല. TV കാണാൻ, സിനിമ കാണാൻ, എന്താ പബ്ബിൽ പോകാൻ, ഇവിടെ എല്ലാം സമയമുണ്ട്. പക്ഷെ ദൈവത്തിന്റെ കാര്യം കേൾക്കാൻ സമയമില്ല. എന്നാൽ വേദിക് സമയത്ത്, പണ്ടൊക്കെ ഉള്ള സമയത്ത് എല്ലാരും ഇപ്പൊ ഉള്ളവര് എല്ലാം ടെക്നോളജിക്കലി ഓരോ ജോലിക്കൊക്കെ പോവാണ്. അന്നുള്ളവരെന്താ കൂടുതലും കർഷകരാണ് ആ സമയത്ത്. അപ്പൊ കർഷകർ അവര് 3 മാസമായിരിക്കും വിളവെടുക്കാനൊക്കെ നോക്കുന്നത്. പിന്നീട് 9 മാസം അവർക്കുണ്ട്. ഈ 9 മാസം അവര് കൃഷ്ണാബോധത്തിന് ഉപയോഗിക്കും. പിന്നെ അവര് പശുക്കളെ വളർത്തും. എല്ലാവർക്കും കുറെ സ്ഥലം കാണും. പശുക്കളെയൊക്കെ എന്താ മേച്ച് അതിൽ നിന്ന് അതിന്റെ പാല് കിട്ടും. എല്ലാ ഉൽപ്പന്നങ്ങളും വീട്ടിൽ തന്നെ കിട്ടും. ഇപ്പൊ അന്ന് ഒരു എക്കോണമി പ്രോബ്ലവും എന്താ സമയമില്ലായ്കയോ ഒന്നുമില്ല. പക്ഷെ ഇപ്പോഴോ എല്ലാം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിന്റെ കൂടെ ഒരുപാട് അസുഖങ്ങളും വരുന്നു. ജീവിതത്തിൽ സമയമേ ഇല്ല. പ്രഭുപാദർ ഇതെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആളുകൾ സമയമില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം അത് വെച്ചിട്ടുള്ള ഒരു ലെസൺ തന്നെ അദ്ദേഹം തന്റെ മാഗസിനിൽ എഴുതുമായിരുന്നു. അങ്ങനെ പ്രഭുപാദർ തന്റെ മാഗസിൻ എല്ലാരെയും ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നു. ഇദ്ദേഹം ഒരിക്കൽ പോലും തന്റെ എഴുത്തുകളില് പരുക്കനായിട്ടോ കാർക്കശ്യം നിറഞ്ഞതായിട്ടോ അല്ലെങ്കിൽ മതഭ്രാന്ത് പോലെയോ ഒന്നും ആശയം എഴുതത്തില്ല. ഇത്രയും കഷ്ടപ്പാടും ഇത്രയും നിരാശയും ദാരിദ്ര്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം അങ്ങനെ ഒന്നും എഴുതിയിട്ടില്ല. വളരെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ആവശ്യകതകൾ മാത്രം അദ്ദേഹം അത്രയും ബോൾഡ് ആയിട്ടാണ് തന്റെ മാഗസിനിൽ എഴുതിയിരുന്നത്. പിന്നീട് അദ്ദേഹം ഇന്ത്യക്കകത്തും വിദേശ രാജ്യങ്ങളിൽ വരെ പ്രസിദ്ധീകരിക്കാനായിട്ട് തപാൽ മുഖേന അയക്കുമായിരുന്നു. അങ്ങനെ ഭാരതത്തിന് പുറത്തുള്ള ലൈബ്രറികളില്, യൂണിവേഴ്സിറ്റികളില്, ഗവൺമെന്റിലെ, സാംസ്കാരിക സംഘടനകളില് എല്ലായിടത്തും തപാൽ വിലാസങ്ങൾ സംഘടിപ്പിച്ച് തന്റെ ഭഗവത് ദർശനം എന്ന മാസിക എല്ലാവർക്കും അയച്ചു. ഇപ്പൊ ഇന്ത്യക്കകത്ത് മാത്രമല്ല പുറത്തുള്ള യൂണിവേഴ്സിറ്റിയിലും അവിടെ എല്ലാം അഡ്രസ്സ് കണ്ടുപിടിച്ച് അദ്ദേഹം അവിടോട്ടെല്ലാം അയക്കുമായിരുന്നു. എന്നിട്ട് വിദേശികൾക്ക് അദ്ദേഹം ഒരു മെസ്സേജ് ഇങ്ങനെ എഴുതും: എന്റെ ജന്മഭൂമിയിലെ വ്യക്തികളെക്കാളും കൂടുതൽ ഔത്സുക്യത്തോടു കൂടി ഈ സന്ദേശം ഗ്രഹിക്കേണ്ടത് നിങ്ങളാണ്, എന്റെ പാശ്ചാത്യ വായനക്കാരാണ് എന്ന ഒരു മെസ്സേജ് കൂടെ ചേർത്താണ് അദ്ദേഹം വിദേശ രാജ്യങ്ങളിലെല്ലാം തന്റെ മാസിക തപാൽ വഴി അയച്ചപ്പോൾ എഴുതിയിരുന്നത്. പിന്നെ അദ്ദേഹം തന്റെ ഇന്ത്യൻ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദിനും അദ്ദേഹം ഒരു ബാക്ക് ടു ഗോഡ് ഹെഡ് ദൈവദർശനം എന്ന ബാക്ക് ടു ഗോഡ് ഹെഡ് മാഗസിന്റെ ഒരു കോപ്പി അയച്ചിരുന്നു. കൂടാതെ ഒരു ലെറ്ററും കൂടെ അയച്ചു. ലെറ്റർ അയച്ചത് ഇങ്ങനെയാണ്: ഈശ്വര വിശ്വാസം ഇല്ലായ്മ ജനങ്ങളുടെ ഭാവിയെ പരിതാപകരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് അത്തരം ഒരു തകർച്ചയിൽ നിന്ന് അവരെ രക്ഷിക്കുക എന്നൊരു ലെറ്ററോട് കൂടിയാണ് അദ്ദേഹം ഇത് അയച്ചത്.
കൂടാതെ ഈ നിമിഷം ഞാൻ ഏകാന്തതയിൽ സഹായത്തിനായി കരഞ്ഞപേക്ഷിക്കുകയാണ് എന്നൊക്കെ അദ്ദേഹം എഴുതി. പക്ഷെ എന്താണ്, ഒരു റിപ്ലൈയും പ്രസിഡന്റിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. പിന്നീട് നമ്മുടെ അഭയ് ഡൽഹിയിൽ ആ സമയത്ത് ഭയങ്കര ചൂടായി. തണുപ്പും ചൂടും എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്ട്രീം ക്ലൈമറ്റ് ആണല്ലോ ഡൽഹിയിൽ. 114 ഡിഗ്രി വരെ വേനൽ ചൂട് വരും. അപ്പൊ ആ ചൂടത്ത് പോലും അദ്ദേഹം ഇത് പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. ഈ തന്റെ മാഗസിൻ എല്ലായിടത്തും കൊടുക്കാൻ പോവാണ്. ഇടയ്ക്ക് അദ്ദേഹം സൂര്യാഘാതമേറ്റ് ബോധരഹിതനായി വീണു. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ കുറെ നേരം അദ്ദേഹം അവിടെ കിടന്നു. അപ്പോഴാണ് വഴിയിൽ വെച്ച് ഒരു ഡോക്ടർ, അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് കണ്ടിട്ട് അദ്ദേഹത്തെ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയത്. പിന്നീട് ഒരിക്കൽ ഇദ്ദേഹം ഇങ്ങനെ പോയപ്പോ ഒരു പശു ആക്രമിച്ച് റോഡിൽ തള്ളിയിട്ടിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളാണ്. നമ്മളാണെങ്കിലോ രണ്ടാമത്തെ ദിവസം എല്ലാം ഇട്ടിട്ട് അപ്പോഴേ പോയേനെ. അതാണ് പ്രഭുപാദർ തന്റെ ഗുരുവിന്റെ ആജ്ഞ പാലിക്കാൻ വേണ്ടി ഏത് സാഹചര്യവും ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടാണ് പ്രഭുപാദർ നിൽക്കുന്നത്. അപ്പൊ ഇദ്ദേഹം ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ ഇദ്ദേഹം എന്താ ചിന്തിക്കുന്നത്? ഇതെല്ലാം ഭഗവാന്റെ കാരുണ്യമായിട്ടാണ് ഒരു ഭക്തൻ എടുക്കുന്നത്. അപ്പൊ ഡൽഹിയില് ഭഗവത് ദർശനം എന്ന മാസിക അച്ചടിയും പ്രസിദ്ധീകരണവും വിൽപ്പനയും എല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അഭയ് വൃന്ദാവനത്തിലേക്ക് താമസം മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ വൃന്ദാവനത്തില്, ആ പുണ്യ സ്ഥലത്തില്, വൃന്ദാവനത്തിൽ എന്ന് പറയുമ്പോൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മകളും ഓരോ സ്ഥലങ്ങളിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കും അല്ലെ. അങ്ങനെ ഭഗവാന്റെ ലീലകൾ ആടിയ സ്ഥലത്ത് കൂടെ ഇരുന്ന് അദ്ദേഹത്തിന് ഈ തന്റെ പുസ്തകങ്ങൾ എഴുതാനും ഈ ഗ്രന്ഥങ്ങളൊക്കെ എഴുതാനും രചിക്കാനും എല്ലാം സാഹചര്യമുണ്ടായിരുന്നു. ആ ബാലി ലീലകളെല്ലാം അദ്ദേഹത്തിന് ഓർത്തുകൊണ്ട് ചെയ്യാം. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വൃന്ദാവന ഭജന എന്ന ഒരു ബംഗാളി കവിത രചിച്ചിരുന്നു. അതിലിങ്ങനെ പറയും: എന്റെ കാരുണ്യാതിരേകത്തിന് പാത്രീഭവിക്കുന്നവരുടെ ഭൗതിക ധനത്തെ ഞാൻ തന്നെ തിരികെ എടുക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞ ആ വാക്കുകൾ അതിനകത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം രാത്രി വീണ്ടും അഭയ്ക്ക് ആ വിചിത്രമായ സ്വപ്നം വന്നു. ആ സ്വപ്നം എന്താണ്? ആ സ്വപ്നം, അഭയെ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന സ്വപ്നം എന്താണ്? പോയിട്ട് പ്രചരിപ്പിക്കുക, സന്യാസം സ്വീകരിക്കണം. സന്യാസം സ്വീകരിക്കണം എന്ന് ആരാണ് സ്വപ്നത്തിൽ വരുന്നത്? സ്വാമി, ഗുരുനാഥൻ. തന്റെ ഗുരുനാഥനായ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ വീണ്ടും സ്വപ്നത്തിൽ വന്നു. അപ്പൊ ആ സ്വപ്ന ദർശനം, പണ്ട് ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിൽ അദ്ദേഹം ഈ സ്വപ്നം വന്ന അതേ സ്വപ്നത്തിൽ തന്റെ ഗുരു അഭയുടെ അടുത്ത് വീണ്ടും പറയുന്നു. എന്താണ്? ഈ സന്യാസം സ്വീകരിക്കണം. വീണ്ടും വീണ്ടും അദ്ദേഹത്തെ സൂചിപ്പിക്കുകയാണ്. വരൂ, സന്യാസ ദീക്ഷ സ്വീകരിക്കൂ എന്ന് വീണ്ടും പ്രേരിപ്പിക്കുന്നു. അപ്പൊ ഈ പ്രാവശ്യം അഭയ്ക്ക് മനസ്സിലായി. കാരണം അഭയ്ക്ക് ഇപ്പം മറ്റുള്ള ബാധ്യതകളൊന്നുമില്ല, ബിസിനസ് ഇല്ല, തന്റെ കുടുംബം എല്ലാം ഉപേക്ഷിച്ചാണ് അദ്ദേഹം ഇറങ്ങിയത്. അങ്ങനെ ആ സന്ദർഭം അദ്ദേഹം ഇങ്ങനെ ഓർത്തു, അത്ഭുതത്തോടെ ഓർക്കുകയാണ്. അപ്പൊ അന്ന് എത്ര വർഷങ്ങൾക്ക് മുമ്പ് ഈ 1922 പറഞ്ഞ കാര്യങ്ങൾ, അന്ന് എന്നെ ആദ്യം കണ്ടപ്പോ പറഞ്ഞ ആ വാക്കുകൾ ഇന്ന് വരെ അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും ഓർമ്മ വന്നു. അങ്ങനെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം. അതിന് ഏറ്റവും പ്രചരിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും സന്യാസം എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ആചാര്യൻ എന്തിന് ഇത്രയധികം ശക്തമായി ഇത് ആവശ്യപ്പെടണം? തീർച്ചയായിട്ടും ഞാൻ സന്യാസം സ്വീകരിക്കണമെന്ന് നമ്മുടെ പ്രഭുപാദർക്ക് മനസ്സിലായി. അപ്പൊ സന്യാസം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ കാലത്ത് സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ് എല്ലാരും വിചാരിക്കുന്നത്? വേറെ പണിയൊന്നും ഇല്ലല്ലോ, ജോലിയും കൂലിയും ഒന്നും ഇല്ല, വേറെ ബാധ്യതകളൊന്നും ഇല്ല, കുടുംബം ഒന്നും നോക്കണ്ട, അപ്പൊ ഒരു റിട്ടയർമെന്റ് സമയത്ത് വളരെ ശാന്തവും സമാധാനമായിട്ടുള്ള ജീവിതമാണ് സന്യാസം എന്നുള്ള വളരെ വലിയ തെറ്റിദ്ധാരണയാണ് നമ്മുടെ സമൂഹത്തിനുള്ളത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സന്യാസം എന്ന് പറയുന്ന അത്ര സമാധാനമുള്ള
നല്ല ഈസി ആയിട്ടുള്ള റിട്ടയർമെന്റ് ലൈഫേ അല്ല, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അതില് ഏറ്റവും കൂടുതൽ ത്യാഗ മനോഭാവമാണ്. നമ്മൾ മനസ്സിലാക്കുന്നു ഈ പണവും ഈ കാണുന്നതും ഞാൻ കെട്ടിപ്പടുക്കിയതും ഒന്നും അല്ല എല്ലാം എന്ന്, ഇതൊന്നും എനിക്ക് സന്തോഷം കിട്ടുകയില്ല എന്നുള്ള തിരിച്ചറിവാണ്. അങ്ങനെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഇപ്പൊ ഭഗവാന് സമർപ്പിച്ചുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നമ്മൾ ഭഗവാന് വേണ്ടി ത്യജിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ത്യാഗ മനോഭാവത്തോടു കൂടിയാണ് സന്യാസ ജീവിതം. സന്യാസം ശരിക്കും കലിയുഗത്തില് കുറെ കാര്യങ്ങൾ 5 കാര്യങ്ങൾ പ്രൊഹിബിറ്റ് ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പാടില്ല. മറ്റു യുഗങ്ങളിൽ ചെയ്ത 5 കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അതിലൊന്ന് പറയുന്നത് ഈ അശ്വമേധ യജ്ഞം കലിയുഗത്തില് അലൗഡ് അല്ല. അവിടെ കലിയുഗത്തില് ഇത് ചെയ്യാൻ പാടില്ല. അശ്വമേധ യജ്ഞം, അതുപോലെ ഗോമേധ യജ്ഞം. അശ്വമേധം എന്ന് പറയുമ്പോ കുതിരയാണ് അവസാനം യജ്ഞത്തിലേക്ക് സമർപ്പിക്കുന്നത്. ഗോമേധ യജ്ഞം എന്ന് പറയുമ്പോൾ പശുവിനെയാണ്. അപ്പൊ ഇത് രണ്ടും ചെയ്യാൻ കലിയുഗത്തിൽ പറ്റില്ല എന്ന് പറയാൻ കാരണം എന്താണ്? കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ബ്രാഹ്മണന്മാരില്ല. കൂടാതെ ഈ യജ്ഞകുണ്ടത്തിൽ ഇടാനുള്ള സാമഗ്രികളൊന്നും ശുദ്ധമായിട്ടുള്ള സാമഗ്രികളില്ല. അപ്പോൾ ഈ ശരിക്കും അന്നത്തെ യുഗത്തിലൊക്കെ ഇത് ചെയ്തത് എന്തിനാണ്? ഈ ആത്മാവിന്, ഈ പശുവിന്റെയും കുതിരയുടെയും ശരീരത്തുള്ള ആത്മാവിന് മറ്റൊരു ഉയർന്ന ശരീരം ലഭിക്കും, അതിനെ കൂടുതൽ ഉന്നതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷെ ഇന്നത്തെ യുഗത്തിലുള്ള ആൾക്കാർക്ക് അങ്ങനെ കൊണ്ടുപോകാനുള്ള ശക്തിയില്ല. അതുകൊണ്ട് കലിയുഗത്തിൽ ഇത് രണ്ടും അലൗഡ് അല്ല. മൂന്നാമത് പറയുന്നത് സന്യാസം സ്വീകരിക്കുന്നത് മായാവാദ ഫിലോസഫിയിലുള്ള ആൾക്കാരുടെ രീതിയിൽ സന്യാസം സ്വീകരിക്കാൻ ഈ കലിയുഗത്തില് അലൗഡ് അല്ല. കാരണം സന്യാസം എന്ന് പറയുമ്പോൾ നമ്മൾ ട്രെയിനിങ് വേണം. നമ്മൾ ആ ബ്രഹ്മചര്യം നന്നായിട്ട് ട്രെയിൻ ചെയ്തതിന് ശേഷം, അല്ലാതെ ഒരാൾ അതിന്റെ ബാധ്യതയൊക്കെ കഴിഞ്ഞു ഇനി ഞാൻ സന്യാസം സ്വീകരിക്കാം എന്ന് പറഞ്ഞ ഒരു ദിവസം കൊണ്ട് പിറ്റേ ദിവസം സന്യാസം സ്വീകരിക്കുന്നതല്ല. നമ്മള് അത്രയും ആത്മസമർപ്പണം ചെയ്യണമെങ്കിൽ വർഷങ്ങളോളം നമ്മൾ ട്രെയിൻ ചെയ്യണം. നമ്മൾ സ്വയം പ്യൂരിഫൈ ആകണം. അങ്ങനെ എടുപിടിന്ന് സന്യാസം സ്വീകരിക്കാൻ പറ്റില്ല. സന്യാസം പണ്ടാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് വർണ്ണാശ്രമ ധർമ്മം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം ഇത് ഫോളോ ചെയ്യും. ബ്രഹ്മചര്യം എന്ന് പറയുമ്പോഴേ അന്നേ കുട്ടികൾക്ക് ഭഗവാനെ കുറിച്ചും എന്താണ് മനുഷ്യധർമ്മവും ആത്മാവും എല്ലാം പഠിപ്പിക്കുന്ന കാലമായിരുന്നു. ഇന്നത്തെ കാലത്തിൽ അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമേ ഇല്ല. ഇന്നത്തെ കാലത്തില് എങ്ങനെ അർത്ഥം, കാമം, മോക്ഷം, അർത്ഥവും കാമവും മാത്രമേ ഉള്ളൂ. എങ്ങനെ കൂടുതൽ സമ്പാദിക്കാം, എങ്ങനെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താം, ഈ ഒരു എഡ്യൂക്കേഷനേ ഉള്ളൂ. എന്നാൽ ബ്രഹ്മചര്യത്തിൽ എഡ്യൂക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആരാണ്, നമ്മളുടെ ലക്ഷ്യം എന്താണ്, ഇതെല്ലാം പഠിച്ചിട്ട് വരാം. അങ്ങനെയുള്ളവർക്ക് ആ ഒരു ഏജ് കഴിയുമ്പോൾ സന്യാസം സ്വീകരിക്കാം. അതുകൊണ്ടാണ് കലിയുഗത്തിൽ സന്യാസം അങ്ങനെ ആക്സെപ്റ്റ് അല്ല. എന്നാൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിക്ക് തീർച്ചയായിട്ടും സന്യാസം സ്വീകരിക്കാം. ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിച്ചു. അങ്ങനെ ശ്രീല പ്രഭുപാദരും സന്യാസം സ്വീകരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഈ 5 കാര്യങ്ങളില് ഒന്ന് അശ്വമേധ യജ്ഞം ചെയ്യാൻ പാടില്ല, ഗോമേധ യജ്ഞം ചെയ്യാൻ പാടില്ല. 3 സന്യാസം ക്വാളിഫൈഡ് അല്ലാതെ സന്യാസം സ്വീകരിക്കാൻ പാടില്ല. 4ാമത് പറയുന്നത് ഈ പിതൃക്കൾക്ക് മാംസങ്ങൾ ഓഫർ ചെയ്യുന്ന ഒരു വ്യവസ്ഥ പണ്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തോ ഒരു പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും ഇപ്പൊ അലൗഡ് അല്ല. പിന്നെ 5ാമത് പറയുന്ന കാര്യം ഭർത്താവിന്റെ സഹോദരനിൽ കൂടെ കുട്ടിയെ ഉൽപ്പാദിപ്പിക്കുന്നത്. പണ്ട് ഇപ്പൊ നമുക്കറിയാം പാഞ്ചാലി എന്ന് പറയുമ്പോൾ ആ സഹോദരങ്ങൾക്ക് എല്ലാവരും ഒരു ഭാര്യയാണ്. ആ ഒരു മൾട്ടിപ്പിൾ ഒന്നിൽ കൂടുതൽ ഭർത്താക്കന്മാർ, ഒന്നിൽ കൂടുതൽ ഭാര്യമാർ, അങ്ങനെ ഒരു വ്യവസ്ഥ കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് അലൗഡ് അല്ല. കാരണം അവർക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ല. അതുകൊണ്ട് അതെല്ലാം ഈ 5 കാര്യങ്ങളും കലിയുഗത്തില് ചെയ്യാൻ പാടില്ല. അപ്പൊ അതില് വരുന്നതാണ് സന്യാസം. അപ്പൊ ഈ സന്യാസം ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും സന്യാസം സ്വീകരിക്കണം. ട്രെയിനിങ് കിട്ടാതെ സന്യാസം സ്വീകരിക്കാൻ പാടില്ല. കാരണം ട്രെയിനിങ് കിട്ടാതെ സന്യാസം ആവുമ്പോഴാണ് വീണ്ടും തെറ്റുകൾ ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നമ്മൾ കാണാം സമൂഹത്തിൽ ഒരുപാട് സന്യാസിമാര് തെറ്റായിട്ടുള്ള രീതിയിൽ പോകുന്നു എന്നുള്ള വാർത്തകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ആൾക്കാരെന്ത് വിചാരിക്കും, എല്ലാ സ്വാമിമാരും കള്ളന്മാരാണ്, അങ്ങനെ ഒരു ഇതില് അവർക്കുള്ള വിശ്വാസവും പോകും. പക്ഷെ ഇവർ ഈ തെറ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്? അവർ ക്വാളിഫൈഡ് ആയിട്ടില്ല.
അവർ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ആയിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ദ്രിയങ്ങൾക്ക് അടിമയായിട്ട് ഓരോ തെറ്റുകൾ ചെയ്യുന്നത്. അത് കാരണമാണ് ഈ കലിയുഗത്തിൽ ഇങ്ങനെ സന്യാസം സ്വീകരിക്കുന്നത്. അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ സന്യാസം സ്വീകരിക്കാൻ അർഹതയുള്ളൂ. അങ്ങനെ പ്രഭുപാദർ സന്യാസം സ്വീകരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സന്യാസം സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ കഠിനമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നത്. കാരണം കടല് കടന്നു പോകാൻ അലൗഡ് അല്ല ഒരു സന്യാസിക്ക്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം കടൽ കടന്നു പോകുമ്പോ ആ സ്ഥലത്തുള്ള ആൾക്കാർ ഇരുട്ടിൽ കിടക്കുന്നവരാണ്, ഇന്ദ്രിയങ്ങളുടെ അടിമകളായി കിടക്കുകയാണ്. എങ്ങനെ ഇന്ദ്രിയ സംതൃപ്തി ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു യമനിയമങ്ങൾ ഒന്നും പാലിക്കാതെ തെറ്റിൽ കൂടെ പോകുന്നവരാണ്. അപ്പൊ ക്വാളിഫൈഡ് ആകാത്ത ഒരു വ്യക്തി സന്യാസിയാണെന്നും പറഞ്ഞ് അവിടെ പോയാൽ അവരും എന്താ അതേപോലെ അങ്ങ് ആയിപ്പോവും. ഇത് കൊള്ളാലോ, എന്ത് വലിയ ബിൽഡിംഗ്, എത്ര പൈസയുണ്ട്, എല്ലാരും എന്തുമാത്രം എൻജോയ് ചെയ്യുന്നു. അങ്ങനെ പയ്യെ പയ്യെ സന്യാസിയായ വ്യക്തി പയ്യെ അങ്ങ് മാറിപ്പോകും. പക്ഷെ ശ്രീല പ്രഭുപാദർ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള, അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, ക്വാളിഫൈഡ് ആയിട്ടുള്ള സന്യാസി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് കടല് കടന്നുപോയി ഇത്രയും മാറ്റങ്ങൾ അവരെ മാറ്റാൻ സാധിച്ചത്. കാരണം അവിടെ എല്ലാം തമോ രജോ ഗുണങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരു ഭക്തസംഘം ആരുമില്ല. ആധ്യാത്മികമായി ഉയരാനായിട്ട് ഒരു കാര്യങ്ങളും അവിടെ ഇല്ല. മനുഷ്യ ജന്മം എന്ന് പറയുന്ന ആധ്യാത്മികമായി ഉയരാനുള്ളതാണ്. പക്ഷെ അങ്ങനെയുള്ള സ്ഥലത്തില് പ്രഭുപാദർ പോയി അവിടെ ഉള്ളവരെ മാറ്റാൻ സാധിച്ചു. അത്രയും വലിയ ഒരു പൊസിഷനാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. ആ സന്യാസം ഭഗവാനെ സേവിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കുറെ ഗോസ്വാമിമാര്, 6 ഗോസ്വാമിമാര്, അതില് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, അവര് ഹുസൈൻ ഷായുടെ സുൽത്താനേറ്റ് ഓഫ് ബംഗാൾ അവിടുത്തെ മിനിസ്റ്റേഴ്സ് ആയിരുന്നു. അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ആ സന്യാസം സ്വീകരിച്ചത്. അതും ഉറങ്ങുന്നത് എന്താ, ഏതെങ്കിലും മരത്തിന്റെ ചോട്ടില് ഓരോ ദിവസവും ഓരോരോ മരത്തിന്റെ ചോട്ടില് വന്ന് കിടന്നുറങ്ങും. 500 വർഷങ്ങൾക്ക് മുമ്പ്. എന്തിനാ ഇത് ചെയ്യുന്നത്? മനുഷ്യ നന്മയ്ക്കും വേണ്ടി, ഭഗവത് സേവനമായിട്ട്. അന്ന് ഇത് പ്രചരിപ്പിക്കാൻ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമിമാരെല്ലാം എത്രയെല്ലാം കാര്യങ്ങളാണ് നമുക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ എത്തിക്കാൻ ശ്രീല പ്രഭുപാദർ ഒരു ഇൻസ്ട്രുമെന്റ് ആയി. അങ്ങനെ അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. പിന്നീട് മധുരയിൽ കേശവ മഹാരാജന്റെ അഭ്യർത്ഥന പ്രകാരം അഭയ് അവിടെ താമസിച്ച് ഗൗഡീയ പത്രിക എഡിറ്റ് ചെയ്യാൻ സമ്മതിച്ചു. ഇതെല്ലാം നമ്മൾ പറഞ്ഞല്ലോ. ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. അഭയ് ഒരു ബംഗാളി കവിത രചിച്ചു. അങ്ങനെ ഇന്റർനാഷണൽ ഇതെല്ലാം കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം സന്യാസം സ്വീകരിച്ചതിന് ശേഷം വീണ്ടും അദ്ദേഹം ഒരു വലിയൊരു ഉദ്യമത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹം പുസ്തകം എഴുതാൻ തീരുമാനിച്ചു. അപ്പൊ അതുവരെ അദ്ദേഹം മാഗസിനുകളായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ മാഗസിൻ എഴുതുന്നു, ബാക്ക് ടു ഗോഡ് ഹെഡ്, ദൈവദർശനം ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് വെച്ച് പ്രഭുപാദർ അടുത്ത് ഒരു ലൈബ്രറി നടത്തിപ്പുകാരൻ പറയും, ഈ മാഗസിനേക്കാളും ഏറ്റവും പ്രധാനപ്പെട്ടത് പുസ്തകങ്ങൾ എഴുതുക എന്നുള്ളതാണ്. കാരണം മാഗസിൻ ഒക്കെ ആകുമ്പോ എന്താണ്, ഒരു മാഗസിനോ അല്ലെങ്കിൽ ഒരു പത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വായിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് പിന്നെ അടുത്ത് വായിക്കത്തില്ല, പിന്നെ അതങ്ങ് കളയാണ് ചെയ്യുന്നത്. പക്ഷേ അത് എവിടെയെങ്കിലും ഒരു വലിച്ചെറിയുകയാണ് പതിവ്. എന്നാൽ ഒരു പുസ്തകമാകുമ്പോൾ അതിന് ജീവിതകാലം കുറച്ചുകൂടെ കൂടുതലാണ്, വളരെയേറെ നീണ്ടതാണ് എന്നൊരു ലൈബ്രറി നടത്തിപ്പുകാരൻ അദ്ദേഹത്തിന് ഒരു ഉപദേശം കൊടുത്തു. അപ്പോ ആ വ്യക്തിയിൽ നിന്ന് കിട്ടിയ അഭിപ്രായം പ്രഭുപാദർ എങ്ങനെയാണ് എടുത്തത്? തന്റെ ആത്മീയ ആചാര്യൻ ആ നിർദ്ദേശം ഈ വ്യക്തിയിൽ കൂടെ തന്നു എന്ന് മനസ്സിലാക്കി. ഈ വ്യക്തി ഗുരുദേവനാണ് ഈ വ്യക്തിയിൽ കൂടെ തനിക്ക് ആ സന്ദേശം തന്നതെന്ന് പ്രഭുപാദർ മനസ്സിലാക്കി.
കൂടാതെ സന്യാസം സ്വീകരിക്കുന്ന കാര്യത്തിലും ഇദ്ദേഹം തീരുമാനമെടുത്തെങ്കിലും ഇദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഡൗട്ടായിരുന്നു, ഞാൻ ഇത് സ്വീകരിക്കാമോ, ഞാൻ അത്രയും ക്വാളിഫൈഡ് ആണോ, സന്യാസം എന്ന് പറയുമ്പോൾ ശരീരം മനസ്സ് കർമ്മം എല്ലാം അർപ്പിക്കണം, അതിന് പറ്റിയ ആളാണോ ഞാൻ, അങ്ങനെ ചിന്തിച്ച് അദ്ദേഹം കേശവ മഹാരാജാവിന്റെ അടുത്ത് ചോദിക്കും. കേശവ മഹാരാജ് തന്റെ സീനിയർ ആയിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഒരു ശിഷ്യനാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ പറയും, അഭയ് നീ ഉടൻ തന്നെ സന്യാസം സ്വീകരിക്കണം എന്ന് ഉറപ്പിച്ചു പറയും. അപ്പൊ പ്രഭുപാദർ പറയും, ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞതും അതും ഗുരുവിൽ നിന്ന് ഗുരു ഇദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്ന് അദ്ദേഹത്തിന് തോന്നും. ഈ ആത്മീയ സഹോദരന്മാർ നിർബന്ധിക്കും, ഭക്തിവേദാന്ത പ്രഭു താങ്കൾ ഇത് സ്വീകരിച്ചേ മതിയാവൂ, സന്യാസാശ്രമം സ്വീകരിക്കാതെ ആർക്കും ഒരു പ്രചാരകനാകാൻ സാധിക്കുകയില്ല. അങ്ങനെ ഓരോരുത്തരും നിർബന്ധിക്കുമ്പോൾ അദ്ദേഹം ഇതെല്ലാം തന്റെ ഗുരു പല രീതിയിലും തന്റെ ഗുരു തന്റെ അടുത്ത് എത്തിക്കുകയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ സന്യാസം സ്വീകരിച്ചു. സന്യാസം സ്വീകരിച്ചതിന് ശേഷമാണ് പുസ്തകം എഴുതാനായിട്ട് ഗുരു ഒരു ലൈബ്രറി നടത്തിപ്പുകാരൻ വ്യക്തിയിൽ കൂടെ അദ്ദേഹത്തിന് സന്ദേശം കൊടുത്തത്, പുസ്തകമായിട്ട് എഴുതണം, ഈ മാഗസിൻ അല്ല വേണ്ടത്. അങ്ങനെ അദ്ദേഹം ഗ്രന്ഥങ്ങൾ എഴുതാൻ തീരുമാനിച്ചു. അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ശ്രീമദ് ഭാഗവതം. ഭഗവത്ഗീത അതിന്റെ സാരസംഗ്രഹം കൃഷ്ണാബോധം ഹരിശ്രീ കുറിക്കുന്ന മട്ടിൽ ചുരുക്കത്തിൽ പ്രതിപാദിച്ചിരുന്നു. എന്നാൽ ശ്രീമദ് ഭാഗവതം ഇതേ തത്വത്തെ വിശദമായി വിവരിക്കുകയാണ്. ഇപ്പൊ ഭക്തിവേദാന്ത സരസ്വതി ഠാക്കൂർ, അതുപോലെ ഭക്തി വിനോദ് ഠാക്കൂർ, ഇവരെല്ലാരും ബംഗാളിയില് ഈ ഭാഗവതത്തിനെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത് ഈ അമല പുരാണം ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തുക, അതിന്റെ വ്യാഖ്യാനം കൊടുക്കുക, എന്നാൽ മാത്രമേ കൂടുതൽ ജനതയ്ക്ക്, മുഴുവൻ ജനതയെയും സഹായിക്കാൻ സാധിക്കൂ. ആ ഒരു ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നതാണ് പ്രഭുപാദർ. കൂടാതെ മറ്റു ചില പുസ്തകങ്ങളും രചിച്ച് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞാൽ തന്റെ പ്രചാരണം കൂടുതൽ ഊഷ്മളമാകുമെന്ന് പ്രഭുപാദർക്ക് മനസ്സിലായി. പിന്നീട് അദ്ദേഹം വിചാരിച്ചു, ഇത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വെറും കൈയോടെ നിൽക്കേണ്ടി വരില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ പുതിയ ലക്ഷ്യവുമായി അദ്ദേഹം വീണ്ടും ഡൽഹിയിലേക്ക് മടങ്ങി. അപ്പോ ഡൽഹിയിലെ ചാന്ദ്നി ചൗക്ക് എന്ന സ്ഥലത്താണ് അദ്ദേഹം പോയത്. അവിടെ രാധാകൃഷ്ണന്റെ ഒരു ചെറിയ ഒരു ക്ഷേത്ര മുറി ഉടമയിൽ നിന്ന് ഒരു വാടകയൊന്നും ഇല്ലാതെ ഒരു മുറി അദ്ദേഹം ഉപയോഗിച്ചു. അവിടെ അദ്ദേഹം ആ മുറിയിൽ, ആ ചെറിയ മുറിയിൽ ഇരുന്നാണ് അദ്ദേഹം എഴുതാൻ തീരുമാനിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, ഒരു ചെറിയ കാര്യമല്ല. എത്ര ശ്ലോകങ്ങളാണ് ശ്രീമദ് ഭാഗവതത്തിൽ ഉള്ളത്? ഭാഗവതത്തിലെ ശ്ലോകം എത്രയാണ്? 18,000 ശ്ലോകം. 18,000 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ അദ്ദേഹം ചിന്തിക്കുകയാണ്, ഈ ഭാഗവതത്തിൽ 18,000 ശ്ലോകങ്ങളുണ്ട്, അങ്ങനെ 12 കാണ്ഡങ്ങളുണ്ട്. അപ്പൊ ഇത് എഴുതുക എന്നുള്ളത് അത്ര നിസ്സാരമല്ല. ഇതിന്റെ ഓരോ വാക്കും മാറ്റം, അതിന്റെ ഭാവാർത്ഥം, വിവർത്തനം, ഇതൊക്കെ എഴുതുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചിന്തിച്ചു. കാരണം പ്രായം കുറേയായി, ഇത് പൂർത്തിയാക്കാൻ തീർച്ചയായിട്ടും ഒരു 5-7 വർഷങ്ങൾ എടുക്കും. ആ 5-7 വർഷങ്ങൾ കൊണ്ട് എഴുതി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് തന്റെ ഉദ്യമം, തന്റെ ഗുരു പറഞ്ഞ കാര്യം നടപ്പാക്കാൻ സാധിക്കും. അപ്പൊ അദ്ദേഹം പ്രാർത്ഥിക്കും, ഭഗവാൻ എന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ എനിക്ക് ഈ സംരംഭം പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെ എന്റെ ഗുരുദേവൻ ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ആജ്ഞകൾ എനിക്ക് നിറവേറ്റാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം ഈ പുസ്തകം എഴുതാനായിട്ട് പോവുകയാണ്. പുസ്തകങ്ങൾ അത്യന്താപേക്ഷിതമാണെന്ന് മനസ്സിലായി. ഇംഗ്ലീഷിൽ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. ആ മുറിയിൽ രാവും പകലും ഒരു മേശയ്ക്ക് മുന്നിലിരുന്ന് ടൈപ്പിംഗ് ചെയ്യുമായിരുന്നു. ചെറിയ ടൈപ്പ് റൈറ്റർ വെച്ച് ടൈപ്പിംഗ് ചെയ്യും. എന്നിട്ട് മുകളിൽ ഒരു ചെറിയ വിളക്കൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. അപ്പോ ഈ അദ്ദേഹം എഴുതുന്നതിന് മുമ്പ് തന്നെ വ്യാസദേവൻ അങ്ങേയറ്റം ആദരവ് കൊടുത്തുകൊണ്ടാണ് ഇദ്ദേഹം ഇതെല്ലാം എഴുതാൻ തുടങ്ങുന്നത്. ഒരു വലിയ ഒരു വിപ്ലവം ഉണ്ടാക്കാൻ ശേഷിയുള്ള ശക്തി ഇതിനുണ്ടെന്ന് അദ്ദേഹത്തിന് 100% ഉറപ്പായിരുന്നു. ഈ ഒരു എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇതൊന്ന് പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ഇതൊരു വലിയ വിപ്ലവം ഉണ്ടാക്കും. അതിലെ ഓരോ വാക്കും ഓരോ ഭാവാർത്ഥവും അത്രയും ശ്രദ്ധയോടു കൂടിയാണ് അദ്ദേഹം പരിഭാഷപ്പെടുത്തിയത്.
പിന്നെ അദ്ദേഹത്തിനുള്ള ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ചെയ്യണം, പിന്നെ എന്റെ ഹെൽത്ത് എങ്ങനെ ആകും, എനിക്കിത് പൂർത്തീകരിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ കംപ്ലീറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഇതൊരു വിപ്ലവമാകും എന്നുള്ള കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം വൃന്ദാവനത്തിലെ രാധാ ദാമോദര ക്ഷേത്രത്തിലേക്ക് മാറ്റി. രാധാ ദാമോദര ക്ഷേത്രത്തിൽ ആരൊക്കെയുണ്ട്? അവിടെയാണ് നമ്മുടെ രൂപ ഗോസ്വാമി, ജീവ ഗോസ്വാമി, നല്ല ഷഡ് ഗോസ്വാമിമാർ, അവരെ എല്ലാം താമസിച്ചിരുന്നത്, ജീവ ഗോസ്വാമി താമസിച്ചിരുന്നത് ആ ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇവിടെ എല്ലാരും പ്രസാദം കഴിച്ചിരുന്ന് കൂടി ചേർന്നിരുന്ന് ജപിച്ചതും എല്ലാം ആ രാധാ ദാമോദര ക്ഷേത്രത്തിലാണ്. ചൈതന്യ മഹാപ്രഭുവും അവരുടെ കൂടെ ചർച്ച ചെയ്തിരുന്നു. അപ്പോ ശ്രീമദ് ഭാഗവതം പരിഭാഷപ്പെടുത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം രാധാ ദാമോദര ക്ഷേത്രമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. തന്നെ ഭക്ഷണം എല്ലാം പാചകം ചെയ്ത് അടുത്തുള്ള ജനാലയിൽ കൂടെ നോക്കുമ്പോ രൂപ ഗോസ്വാമിയുടെ സമാധി അദ്ദേഹത്തിന് കാണാൻ സാധിക്കും. അങ്ങനെ ആ രൂപ ഗോസ്വാമിയുടെ സമാധി കുടീരത്തിൽ മുന്നിൽ ഇരുന്ന് ദിനം തോറും പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹം ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തു. അത് പകുതി ജോലി മാത്രമേ ആയുള്ളൂ. ട്രാൻസ്ലേറ്റ് ചെയ്താൽ മാത്രം മതിയോ? ഇനി എന്ത് ചെയ്യണം? ഈ പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്താൽ മാത്രം മതിയോ? ഇനി എന്താ ചെയ്യേണ്ടത്? അത് അച്ചടിച്ചിട്ട് അത് അതെ. അപ്പൊ പകുതി യുദ്ധം കഴിഞ്ഞതേ ഉള്ളൂ. ഇനി അദ്ദേഹത്തിന് എഴുത്ത് എന്ന് പറയുന്ന യുദ്ധത്തിന് പകുതി മാത്രമായി. പക്ഷേ പ്രസിദ്ധീകരിക്കണം. പ്രസിദ്ധീകരിക്കാനുള്ളതാണ് അടുത്ത ഘടകം. അപ്പോ അതിന് പൈസ വേണം. അദ്ദേഹത്തിന്റെ കയ്യില് പൈസ ഇല്ല. അപ്പം തന്റെ പുസ്തകങ്ങൾ വിൽക്കാൻ പ്രധാനപ്പെട്ട ആളുകൾക്ക് സമർപ്പിക്കാനും ഒറ്റയ്ക്ക് പുറപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഗോരഖ്പൂരില് ഒരു മതഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ തൽപരനായ ഒരു ഹനുമാൻ പ്രസാദ് പൗഡർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തി അദ്ദേഹത്തിന് 4000 രൂപ അന്ന് സംഭാവനയായിട്ട് കൊടുത്തു. അദ്ദേഹത്തിന് ഈ പുസ്തകം ഇത് തന്റെ കൈ എഴുത്ത് കോപ്പീസ് ഒക്കെ കാണിച്ചു. അദ്ദേഹത്തിന് അത് ബോധ്യമായി, അദ്ദേഹത്തിന് സന്തോഷമായി. അങ്ങനെ 4000 രൂപ കൊടുത്തു. അങ്ങനെ ആ 4000 രൂപ വെച്ചിട്ട് അദ്ദേഹം ഇതിന്റെ പ്രൂഫ് വായിക്കുന്നു, തിരുത്തുകയും എല്ലാം ചെയ്ത് തന്നെ അത് പ്രിന്റ് എടുക്കാനായിട്ട് കൊടുക്കുന്നു. എല്ലാം ചെയ്യുന്നത് ഒറ്റയ്ക്കാണ്. പിന്നെ പ്രിന്റിങ് എല്ലാം തീർന്നതിന് ശേഷം 3 പുസ്തകങ്ങളാണ് ആ സമയത്ത് എഴുതിയത്. 12 കാൻഡോയും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. 3 ഖണ്ഡങ്ങൾ മാത്രമേ ആ സമയത്ത് കംപ്ലീറ്റ് ആക്കിയുള്ളൂ. അങ്ങനെ പ്രിന്റിങ് തീർന്ന ശേഷം പുസ്തകങ്ങൾ വിൽക്കാനായിട്ട്, സ്വന്തമായിട്ട് തന്നെ പുസ്തകം വിൽക്കാനായിട്ട് പോകും. പണ്ട് ആ മാഗസിൻ ഭഗവത് ദർശനം, ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന മാഗസിൻ എങ്ങനെയാണോ അദ്ദേഹം വിൽക്കാൻ പോയത്, അതേപോലെ അദ്ദേഹം പുസ്തകം വിൽക്കാനായിട്ട് ഇറങ്ങുകയാണ്. പിന്നെ എന്താണ്, ഇദ്ദേഹത്തിനെ കുറിച്ച് അഡാർ ലൈബ്രറി ബുള്ളറ്റിൻ എന്ന ഒരു പത്രത്തില്, ഒരു പത്രമാണത്. ആ പത്രത്തില് ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരു ഫീച്ചർ വന്നു. ഭാഗവത പരിഭാഷയെ കുറിച്ച് വിശദമായ ഒരു നിരൂപണം തന്നെ പുറത്തു വന്നു. അതിനകത്ത് ഇദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ആ പരാമർശം എല്ലാം വന്നത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ അറിയാൻ തുടങ്ങി. ഇദ്ദേഹം ഒരു മഹാപണ്ഡിതനാണെന്ന് ഒരുപാട് അഭിനന്ദനമൊക്കെ വന്നു തുടങ്ങി. ലൈബ്രറി ഓഫ് കോൺഗ്രസ് മുഖേന അമേരിക്കൻ ഐക്യനാടുകളിൽ പോലും ഇത് വിതരണം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കാര്യാലയത്തിൽ നിന്ന് ഭാഗവത പരിഭാഷയുടെ 18 കോപ്പികൾ ഓർഡർ വരികയും ചെയ്തു. അങ്ങനെ പല സ്ഥലത്തുനിന്നും ഓർഡർ വരെ വന്നു അദ്ദേഹത്തിന്. അങ്ങനെ പുസ്തകങ്ങളൊക്കെ പോകുന്നു. ഇവിടെയും അദ്ദേഹം സ്വയം പുസ്തകങ്ങളൊക്കെ വിതരണം ചെയ്യുന്നു. പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായി ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല. കാരണം കുറച്ച് പുസ്തകങ്ങളെ പോകുന്നുള്ളൂ. ഓരോ ദിവസവും കുറച്ച് പുസ്തകം മാത്രം വിറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിൽപ്പന ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ താൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല. ഇതിന്റെ ഇടയിൽ തന്നെ ഇദ്ദേഹം വിവർത്തനം ചെയ്യുന്നു, പരിഭാഷപ്പെടുത്തുന്നു. അപ്പൊ ഇത് ഇങ്ങനെ പയ്യെ സ്ലോ ആയിട്ട് പോകുന്നുള്ളൂ. ഇങ്ങനെ പോവുകയാണെങ്കിൽ ജീവിതകാലം മൊത്തവും ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ചിന്തിച്ചു ഇത് കൂടുതൽ ആൾക്കാരിൽ എത്തിക്കണം. അതിനെന്ത് ചെയ്യും? അദ്ദേഹം രാഷ്ട്രീയ നേതാക്കൾക്കെല്ലാം അയച്ചു കൊടുത്തു. രാഷ്ട്രീയ നേതാക്കളില് ഒരുപാട് ഗവർണർക്ക് അയച്ചു. അന്നത്തെ ഈ ഇന്ത്യൻ വൈസ് പ്രസിഡന്റായ സക്കീർ ഹുസൈൻ അദ്ദേഹം അയച്ചു. അപ്പൊ സക്കീർ ഹുസൈൻ അദ്ദേഹം മുസ്ലിം ആയിട്ട് പോലും അനുമോദത്തോടെ അഭിപ്രായങ്ങൾ കൊടുത്തു.
അദ്ദേഹത്തിന് ക്ഷണം ലഭിച്ചു. സക്കീർ ഹുസൈനെ നേരിട്ട് കാണാനുള്ള ക്ഷണം വരെ കിട്ടി വൈസ് പ്രസിഡന്റിന്റെ അടുത്തുനിന്ന്. അങ്ങനെ നമ്മുടെ പ്രഭുപാദർ സക്കീർ ഹുസൈനെ കാണാൻ ചെന്നു. പിന്നീട് ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു അന്നത്തെ, ലാൽ ബഹദൂർ ശാസ്ത്രിയെ കാണാൻ അവസരം ലഭിച്ചു. അപ്പൊ ഇവരെല്ലാം നല്ല സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. അങ്ങനെ 1-ാം സ്കന്ധം ശ്രീമദ് ഭാഗവതം പ്രധാനമന്ത്രി ഏറ്റുവാങ്ങുന്നുണ്ട്, ലാൽ ബഹദൂർ ശാസ്ത്രി ഏറ്റുവാങ്ങിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട്, പത്രത്തിലൊക്കെ ഉള്ള ഒരു പിക്ചർ ഉണ്ട്. അതുപോലെ ലാൽ ബഹദൂർ ശാസ്ത്രി പിന്നെ സക്കീർ ഹുസൈന്റെ അടുത്തൊക്കെ നിന്ന് ഇത് വാങ്ങിക്കുന്നത്. അപ്പൊ ലാൽ ബഹദൂർ ശാസ്ത്രി റിപ്ലൈ കൊടുത്തു ഒരു ദിവസം. നമ്മുടെ പ്രഭുപാദർക്ക് പറയും, സ്വാമിജി താങ്കളുടെ കത്തിന് വളരെയധികം നന്ദി. ശ്രീമദ് ഭാഗവതത്തിന്റെ കോപ്പി സമ്മാനിച്ചതിന് ഞാൻ അങ്ങയോട് അളവറ്റ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. നിങ്ങൾ എത്രമാത്രം മഹത്തായ ദൗത്യമാണ് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ രാജ്യത്തെ എല്ലാ സർക്കാർ ലൈബ്രറികളിലും ഈ ഗ്രന്ഥത്തിന്റെ ഒരു കോപ്പി ഉണ്ടായിരുന്നാൽ നന്നായിരിക്കും എന്ന് ലാൽ ബഹദൂർ ശാസ്ത്രി ഇങ്ങനെ പ്രധാനമന്ത്രിയുടെ ലെറ്റർ കൊടുത്തു. അപ്പൊ പ്രഭുപാദർ ഈ ലെറ്റർ ഒരു എന്താണ് ഇത് വെച്ചിട്ട് പരസ്യ രൂപേണ ഉപയോഗിച്ച് ഭാവിയിൽ ഒരുപാട് ആൾക്കാർ ഇത് വാങ്ങിക്കാൻ വേണ്ടി അങ്ങനെ പണം സമാഹരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു കയ്യിൽ കയ്യെഴുത്ത് പ്രതിയും പിന്നെ മറു കയ്യില് പുസ്തകം പ്രിന്റ് ചെയ്യുന്നതിനുള്ള പണവുമായി വീണ്ടും അച്ചടി ലോകത്തിലേക്ക് അദ്ദേഹം പോവുകയാണ്. അച്ചടിക്കാൻ പോകും, വീണ്ടും തിരിച്ചു വരും, എല്ലാം ഒറ്റയ്ക്ക്. അന്ന് കാറും ഇതൊന്നുമില്ല. എത്ര കിലോമീറ്റർ കണക്ക് അദ്ദേഹം നടന്നാണ് പോയി ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോ പണ്ഡിതന്മാരുടെ ഇടയില് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരെ കുറിച്ച് നല്ല പേരായി. ഇപ്പം ഗ്രന്ഥം തന്നെ 3 വാല്യങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചു. അപ്പൊ അദ്ദേഹം തീരുമാനിച്ചു, ഇതുകൊണ്ട് എനിക്ക് യാത്ര ചെയ്യാം. അങ്ങനെ യാത്ര ചെയ്യാനായിട്ട് അദ്ദേഹം തീരുമാനിക്കുക. അപ്പൊ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. യാത്ര ചെയ്യണമെങ്കിൽ എന്ത് വേണം? പൈസ വേണം. അങ്ങനെ അദ്ദേഹം ഇനിയിപ്പോൾ എവിടുന്നാണ് പണം സ്വരൂപിക്കുക? ഇപ്പൊ കാരണം അന്ന് 1922 നമ്മളെ പ്രഭുപാദർ ആദ്യമായിട്ട് ഗുരുവിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് കേട്ടത്, പ്രചരിപ്പിക്കണം. ഇപ്പൊ 40 വർഷമായി, ഇതുവരെ ഞാൻ വിദേശത്ത് പോയി പ്രചരിപ്പിച്ചില്ല. 40 വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം തീരുമാനിക്കുന്നത്, എനിക്കിനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, എനിക്ക് വിദേശത്ത് പോകണം. വിദേശത്ത് പോയി പ്രചരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. കാരണം ഇത്രയും പ്രായമായ വ്യക്തിയാണ്. 60+ ഉള്ള പ്രായമുള്ള ഒരു വ്യക്തിയെ ഗവൺമെന്റ് ഏറ്റെടുക്കില്ല. കാരണം യാത്രാകൂലി, വിദേശ യാത്രയിലുള്ള ചെലവ്, സർക്കാരിന് അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ സർക്കാരിന് തലവേദനയാവും. അതുകൊണ്ട് ആരും ഇങ്ങനെ ഏറ്റെടുക്കുന്നില്ല. ഒരു സ്പോൺസർ വേണം, ഒരു NOC വേണം. അദ്ദേഹത്തിന്റെ എല്ലാ ചെലവും ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് പോകാൻ സാധിക്കും. അതിന് അദ്ദേഹം കാണുന്ന എല്ലാവരടുത്തും ചോദിക്കും, എനിക്ക് വിദേശത്ത് പോകണം, എന്നെ ആരെങ്കിലും സഹായിക്കുമോ? അങ്ങനെ ഓരോരുത്തരെ കാണുന്ന കൂട്ടത്തിൽ അദ്ദേഹം വൃന്ദാവനത്തിൽ വെച്ച് അവിടുത്തെ ഒരു മദ്രാസ് സ്വദേശിയായിട്ടുള്ള ശ്രീ അഗർവാൾ എന്ന ഒരു ബിസിനസ് കാരനെ പരിചയപ്പെടുന്നു. അപ്പൊ പരിചയപ്പെട്ട അന്ന് തന്നെ അദ്ദേഹം ഇങ്ങനെ പറയും തന്റെ ആഗ്രഹം, തനിക്ക് പാശ്ചാത്യ നാട്ടിൽ പോകാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ സൂചിപ്പിക്കും. അപ്പൊ അദ്ദേഹം പറയും, സാരയില്ല സ്വാമിജി, എന്റെ മകൻ അമേരിക്കയിലാണ്, അവൻ അവിടുത്തെ എഞ്ചിനീയർ ആണ്. ഇപ്പൊ എന്റെ മകൻ ഗോപാൽ ഉണ്ട്, അവൻ വഴി ഞാൻ ശ്രമിക്കാമെന്ന് പറയും. അപ്പൊ പ്രഭുപാദർ അതങ്ങ് മറന്നുപോയി. പിന്നെ വീണ്ടും കാണുന്ന എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പറയും, ആരെ കണ്ടാലും എന്തെങ്കിലും സഹായം കിട്ടണം എന്നുള്ള രീതിയിൽ ഇദ്ദേഹം പറയും, എന്റെ ഒരു വലിയ ആഗ്രഹമാണ് എന്നുള്ള രീതിയിൽ പറയും. അപ്പോഴാണ് ഒരു ദിവസം അപ്രതീക്ഷിതമായി വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് സന്ദേശം വരുന്നു, തനിക്ക് US പോകാനുള്ള NOC തയ്യാറായി. അപ്പം മിസ്റ്റർ ഗോപാൽ അഗർവാൾ, ഈ നേരത്തെ കണ്ട അഗർവാളിന്റെ മകനാണ്, പെൻസിൽവാനിയയിലെ ബട്ട്ലറിലാണ് താമസം. ആ വ്യക്തി ഭക്തി വേദാന്ത സ്വാമിക്ക് അമേരിക്കയിൽ താമസിക്കാനുള്ള എല്ലാ ചെലവുകളും നിർവഹിക്കാൻ തയ്യാറാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ ഒരു പ്രതിജ്ഞാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി, ഭഗവാൻ ഓരോന്നും ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് പാസ്പോർട്ട് വേണം, പിന്നെ യാത്രാ ചെലവ് ഇതൊക്കെ വേണം. പിന്നെ പാസ്പോർട്ടൊക്കെ അദ്ദേഹം റെഡിയാക്കി. ഇനി യാത്ര ചെയ്യണം.
അല്ലെ? ഫ്ലൈറ്റിൽ പോകണ്ടേ, ടിക്കറ്റ് എടുത്ത് ഫ്ലൈറ്റിൽ എത്തണ്ടേ, അവിടെയുള്ള ചെലവെല്ലാം നിർവഹിക്കും, ഭോപ്പാൽ എടുത്തെടുക്കും. പക്ഷെ അങ്ങ് വരെ എത്തണ്ടേ. അപ്പൊ ഫ്ലൈറ്റിൽ പോകാനുള്ള പൈസയൊന്നും അദ്ദേഹത്തിന്റെ കയ്യിലില്ല. അതുകൊണ്ട് ശ്രീമതി സുമതി മൊറാർജി എന്ന് പറയുന്നത് സിന്ധ്യ ഷിപ്പിംഗിന്റെ ഒരു പ്രൊപ്പറേറ്റർ ആണ്. അപ്പൊ ഇവര് നേരത്തെ പ്രഭുപാദർക്ക് ഒരുപാട് സംഭാവന, ഒരു ഹ്യൂജ് എമൗണ്ട് സംഭാവന അദ്ദേഹത്തിന് പ്രസിദ്ധീകരിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്ത്രീയെ തന്നെ പോയി കാണാൻ തീരുമാനിച്ചു. അങ്ങനെ അവരുടെ സെക്രട്ടറി ചോക്സി എന്ന സെക്രട്ടറിയുടെ അടുത്ത് ചെല്ലും. അങ്ങനെ സെക്രട്ടറിയുടെ അടുത്ത് പറയും, എനിക്ക് ഇങ്ങനെ പോകാൻ താല്പര്യമുണ്ട്, നിങ്ങൾ പറഞ്ഞ് മാഡത്തിനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കണം. അങ്ങനെ ചെന്നിട്ട് പറയും, ഇങ്ങനെ സ്വാമിജി വന്നിട്ടുണ്ട്, വൃന്ദാവനത്തിലെ സ്വാമിജിയാണ് വന്നിരിക്കുന്നത്, സംഭാവനയെല്ലാം ഉപയോഗിച്ച് അദ്ദേഹം പുസ്തകമെല്ലാം പ്രസിദ്ധീകരിച്ചു. ഇനി അദ്ദേഹത്തിന് സ്പോൺസറും കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മളുടെ സിന്ധ്യ ഷിപ്പിൽ അദ്ദേഹത്തിന് അമേരിക്കയിൽ പോകണം. അപ്പൊ ആ കേട്ട ഉടനെ എന്താണ് പറയുന്നത് എന്ന് ആലോചിച്ച് നോക്ക. 60-65 വയസ്സായ ഒരു വ്യക്തി, നമ്മളെ വീട്ടിലുള്ള പ്രായം ചെന്ന അമ്മയോ അപ്പൂപ്പനോ അമ്മൂമ്മയൊക്കെ പറയാണ്, എനിക്ക് അമേരിക്കയിൽ പോണം. സ്വാഭാവികമായിട്ട് എല്ലാരും എന്തായിരിക്കും പറയാ? ഹരേ കൃഷ്ണ. ഇത്രയും വയസ്സായതല്ലേ, അങ്ങനെ പോവാൻ പറ്റില്ല എന്നുള്ളത് തന്നെ പറയും. ഇത്രയും പ്രായമായിട്ട്, അതും വേറൊരു സ്ഥലം, ഇത്രയും ക്ലൈമറ്റ് എന്ന് പറഞ്ഞാല് അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, എങ്ങനെ പോകും? അതേപോലെ തന്നെ മിസ്സസ് മൊറാർജിയും പറഞ്ഞു, അമേരിക്കയിൽ പോകാനോ? അതിനകത്ത് അങ്ങേക്ക് ഒരുപാട് പ്രായമായി, അവിടെ പോയിട്ട് ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ഇവിടെ തന്നെ നിന്ന് ഇതെല്ലാം പ്രചരിപ്പിച്ചു വിടല്. അവിടെ ചെന്ന് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സെക്രട്ടറിയുടെ അടുത്ത് പറയും. അങ്ങനെ സെക്രട്ടറി തിരിച്ചു വന്ന് പ്രഭുപാദരുടെ അടുത്ത് പറയും, ഇല്ല, നമ്മുടെ മിസ്സസ് മൊറാർജി സമ്മതിച്ചില്ല, ഇതാണ് പറഞ്ഞത്. ഇതിനു വേണ്ടി എന്തിനാണ് അമേരിക്കയിൽ പോകുന്നത്? ഇവിടെ തന്നെ നിന്ന് തീർത്തൂടെ എന്ന് ചോദിച്ചു. അപ്പം പ്രഭുപാദർ പറഞ്ഞു വിടും, ഈ സ്വാമിജിക്ക് അമേരിക്കയിൽ പോയി കൃഷ്ണാവോധം പ്രചരിപ്പിക്കണമെന്ന തീരുമാനത്തിൽ വളരെ ആവേശം കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും ഈ ചോക്സി സെക്രട്ടറി പോയി പറയും. അപ്പം ഈ മൊറാർജി പറയും, ഇല്ല, സ്വാമിജിക്ക് വയസ്സായി, അദ്ദേഹത്തിന്റെ ആരോഗ്യനില തന്നെ നോക്കൂ, ഒട്ടും തൃപ്തികരമല്ല. കൂടാതെ അമേരിക്കയിലുള്ള ജനങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ സഹകരണ മനോഭാവം ഉള്ളവരൊന്നുമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ ശ്രവിക്കില്ല. ഇപ്പോ ചോക്സിയുടെ അടുത്ത് പറയും, രണ്ടാമത്തെ വട്ടം ചോക്സി വന്നിട്ട് സമ്മതിച്ചില്ല എന്ന് പറയുമ്പോൾ, ഞാൻ നേരിട്ട് പോയി കാണണം, ഞാൻ നേരിട്ട് പോയി കണ്ട് സംസാരിക്കാന്ന് പറയും. അങ്ങനെ നേരിട്ട് പോയി കാണുമ്പോൾ പറയും, അങ്ങ് ഇത്രയും വയസ്സായില്ലേ, ഈ അവസ്ഥയിൽ താങ്കൾ ഇങ്ങനത്തെ ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുത്താൽ എങ്ങനെയാ ശരിയാവുക? അപ്പം നമ്മളെ പ്രഭുപാദർ പറയും, ഇല്ല, അങ്ങനെയല്ല, ഒരു കുഴപ്പവും ഉണ്ടായില്ല, ഞാൻ ഈ ചെയ്യുന്നത് ശരി തന്നെയാണ്. അപ്പൊ പറയും, ഇവിടെ കാണുന്ന എല്ലാരും നോക്കുന്നത് കണ്ടില്ലേ, അങ്ങ് അവിടെ എങ്ങാനും പോയി മരിച്ചു പോയാൽ എന്നാണ് ഇവര് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോ അദ്ദേഹത്തിന് മുഖം ചുളിച്ചുകൊണ്ട്, മരിച്ചു പോയാല എന്നുള്ള രീതിയിൽ ഒരു എന്താ ഈ പറയുന്നേന്നുള്ള രീതിയിൽ മുഖം ചുളിച്ചിട്ട് അദ്ദേഹം ശാഠ്യം പിടിച്ചു. ഇല്ല, എനിക്ക് പോയേ പറ്റൂ, എനിക്ക് പോകണം, ഞാൻ തീരുമാനിച്ചതാണ്, എനിക്കൊന്നും സംഭവിക്കില്ല, ഒരു കുഴപ്പവും സംഭവിക്കില്ല. അങ്ങനെ ആ ശാഠ്യം പിടിച്ചിരുന്ന അവസാനം സമ്മതിച്ചു. എന്നാൽ ശരി, അങ്ങനെ തന്നെ ആകട്ടെ. അങ്ങനെ യാത്ര, ഈ കപ്പൽ എന്ന് പറഞ്ഞാൽ ചരക്ക് കപ്പലാണ്, യാത്രക്കാര് കൊണ്ടുപോകുന്ന കപ്പലല്ല. ഈ കപ്പൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അമേരിക്കയിൽ ചരക്ക് പോകാറുണ്ട്. അങ്ങനെ 1.5 മാസമൊക്കെ എടുത്താണ് എത്തുന്നത്. അങ്ങനെ ഈ ചരക്ക് കപ്പലില് പോകാൻ സമ്മതിക്കും. അപ്പൊ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. കൽക്കത്തയിൽ ഓഗസ്റ്റ് മാസം 13-ാം തീയതിയിലാണ്. ആ കപ്പലിന്റെ പേരെന്താണ്? ഏത് കപ്പലിലാണ് ഇദ്ദേഹം യാത്ര ചെയ്തത്? ജലദൂത എന്ന കപ്പലിൽ അദ്ദേഹം യാത്ര തിരിക്കുകയാണ്. അങ്ങനെ മിസ്സസ് മൊറാർജി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും. അവിടെ പോവാനായിട്ട് കമ്പിളിയൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ഈ സെക്രട്ടറിയെ വിട്ടിട്ട് കമ്പിളി വസ്ത്രങ്ങളും പിന്നെ ചില ഫോം ഒക്കെ ശരിയാക്കാനുണ്ട്, അതെല്ലാം. പിന്നെ ഇദ്ദേഹത്തിന്റെ 500 കോപ്പികൾ പ്രിന്റ് ചെയ്തത്, ഇതെല്ലാം പാക്ക് ചെയ്ത് എല്ലാ സഹായങ്ങളും അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുമായിരുന്നു. അങ്ങനെ ജലദൂതയില് നമ്മുടെ പ്രഭുപാദർ യാത്ര ചെയ്യാൻ പോകുന്നു. ജലദൂതയിലൂടെ
യാത്രയ്ക്ക് കയറുന്നതിന് മുമ്പ് തന്നെ തന്റെ ഒരുപാട് നാള് അദ്ദേഹം ചെലവഴിച്ച കൽക്കട്ടയിലായിരുന്നു അല്ലെ. അപ്പൊ ആ കൽക്കട്ടയില് എന്ന് പറഞ്ഞാൽ അവിടെ ഒരിടം പോലും ഇല്ല. ഇപ്പോ അദ്ദേഹത്തിന് സ്വന്തം ബന്ധം എന്ന് പറയാൻ ആരും ഇല്ല. എല്ലാം ഉപേക്ഷിച്ചു വന്നതാണ്. അപ്പൊ ഇദ്ദേഹം വിചാരിക്കും എല്ലാരും എന്റെ കൂടെ ഉണ്ട്, പക്ഷേ ഇപ്പൊ എനിക്ക് ആരുമില്ല. അങ്ങനെ വൃന്ദാവന ഭജന എന്ന പദ്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് എന്റെ ഭാര്യ, മക്കൾ, പേരക്കിടാങ്ങൾ എല്ലാം ഉണ്ട്, എന്നാൽ കയ്യിൽ പണം മാത്രമില്ല. അതിനാൽ അവയെല്ലാം നഷ്ട സൗഭാഗ്യങ്ങളായിരിക്കുന്നു. ഇതേ നഗരത്തിൽ അദ്ദേഹം കുട്ടിക്കാലം താമസിച്ചതും ഇതെല്ലാം അദ്ദേഹം ഓർക്കുകയാണ്. പിന്നെ യാത്ര പോകുന്നതിന് മുമ്പ് യാത്രയ്ക്ക് തലേ ദിവസം തന്റെ ഗുരുവിന്റെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ സമാധി മന്ദിരം അദ്ദേഹം മായാപൂരിലാണ്, അവിടെ പോയി ദർശനം എടുത്തിട്ടാണ് വന്നത്. അങ്ങനെ അദ്ദേഹം തന്റെ കയ്യില് ഒരു സ്യൂട്ട് കേസ്, കുട, ഒരു കിഴി, ഉണക്കിയ ധാന്യങ്ങൾ, ഇത്രയും കൊണ്ടാണ് ഇദ്ദേഹം കയറുന്നത്. ഇത്രയും കൊണ്ട് അദ്ദേഹം തന്റെ യാത്ര തുടങ്ങുന്നു. ഈ യാത്ര തുടങ്ങുമ്പോ എല്ലാം അദ്ദേഹത്തിന് ഒരു ഈ തന്റെ പ്രിന്റ് എടുത്ത കുറെ 3 വാല്യങ്ങൾ പുസ്തകങ്ങളും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ കാത്തിരുന്ന നാള് ആഗതമായി. പഴയ ജീവിതത്തിനെല്ലാം വിരാമമിട്ട് നമ്മുടെ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ ഇപ്പൊ തന്നെ ഒരുപാട് പ്രായം ചെന്നു, എന്നാൽ പോലും അത്രയും ഉത്സാഹത്തോടു കൂടി തന്റെ ഇന്ത്യൻ വൈദിക സംസ്കാരത്തെ മറ്റു രാജ്യങ്ങളിൽ പ്രചരിപ്പിക്കാനായിട്ട് പോവുകയാണ്. അമേരിക്കയിൽ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഇവിടുത്തെ പോലത്തെ ആൾക്കാരേ അല്ല അമേരിക്കയിലുള്ളത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്താണ് അദ്ദേഹം യാത്ര പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഈ യാത്രയില് അദ്ദേഹം ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു. ഇദ്ദേഹം ഇങ്ങനെ പോയപ്പോ ഇടയ്ക്ക് വെച്ച് പ്രഭുപാദരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമായിരുന്നു, അങ്ങ് എന്തിനാണ് ഈ വിദേശത്തൊക്കെ വന്ന് പ്രചരിപ്പിക്കുന്നത്, ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്നതല്ലേ നല്ലത് എന്ന് ഒരുപാട് പേര് ചോദിക്കും. ഇപ്പൊ ഇന്ത്യയിലുള്ള ആൾക്കാരുടെ പ്രശ്നം എന്താണെന്നറിയോ? ഇന്ത്യക്കാർ ഭയങ്കര ഫാമിലി അറ്റാച്ച്മെന്റ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അദ്ദേഹം പറയും, പ്രഭുപാദർ പറയും, അത് ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് മക്കളുടെ കല്യാണം നടത്താൻ മാത്രമേ സമയമുള്ളൂ. അവരത്രയും അറ്റാച്ച്ഡ് ആണ്, അവർക്ക് വേറെ സമയമില്ല, ഇതൊന്നും കേൾക്കാൻ സമയമില്ല. അവര് ക്വാളിഫൈഡ് ആണ്, കുറച്ചൊക്കെ സത്വഗുണത്തിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കമ്പയർഡ് ടു മറ്റേ വിദേശികൾ. പക്ഷെ അവർക്ക് അറ്റാച്ച്മെന്റ് ഭയങ്കര കൂടുതലാണ്. അതേസമയം വിദേശികളോ അവർക്ക് ഒരു ക്വാളിഫിക്കേഷനും ഇല്ല, പക്ഷെ അവർക്ക് അറ്റാച്ച്മെന്റ് ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അത് പെട്ടെന്ന് ഏറ്റെടുക്കാൻ സാധിച്ചു. ഭഗവത്ഗീത തന്നെ ഭഗവാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? അവിടെ അർജുനന് തന്റെ കുടുംബമായിട്ടുള്ള അറ്റാച്ച്മെന്റ് വളരെ കൂടുതൽ കൊണ്ടാണ് അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നത്. ആ അറ്റാച്ച്മെന്റ് മാറ്റുക, ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഒരു ലിമിറ്റ്, തന്റെ കടമ എന്ന രീതിയിൽ മാത്രമേ ചെയ്യാവൂ എന്നുള്ള ഒരു വലിയ പാഠം തന്നെ പറഞ്ഞു കൊടുക്കാൻ. ആ ആധ്യാത്മിക ജീവിതം എന്ന് പറയുമ്പോൾ അതൊരു ഡിറ്റാച്ച്മെന്റ് ആണ്. എന്നിട്ട് ഒരുപാട് പേര് ആരും എൻകറേജും ചെയ്യില്ലായിരുന്നു. ഒരുപാട് പേര് ഇതിനൊക്കെ പോയിട്ട് എന്താ കാര്യം, ആരും ഇതിനെ സ്വീകരിക്കാതെ അദ്ദേഹത്തിനെ ഈ ഇന്ത്യയിൽ ആരും ഒരു പ്രൊമോഷനും കൊടുത്തില്ല, ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലായിരുന്നു. വിദേശത്താണ് അദ്ദേഹത്തിന് ആ സപ്പോർട്ട് എല്ലാം കിട്ടിയത്. അങ്ങനെ ജലദൂത കപ്പലില് അദ്ദേഹം ഇന്ത്യ സ്ട്രീം നാവിഗേഷൻ, അതിൽ ഒരേ ഒരു പാസഞ്ചർ മാത്രമേ ഉള്ളൂ. ആ ഒരു പാസഞ്ചറിനുള്ള മുറി മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് ക്യാപ്റ്റൻ ഉണ്ട്, ക്യാപ്റ്റന്റെ ഭാര്യയുണ്ട്, പിന്നെ ചരക്ക്. അപ്പൊ ഈ 69 വയസ്സായപ്പോഴാണ് പ്രഭുപാദർ ആ ജലദൂതയിൽ യാത്ര ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിന് ഫ്രീ ടിക്കറ്റും ഫ്രീ ഫുഡും കൊടുത്താണ് നമ്മുടെ മിസസ് മൊറാർജി വിട്ടത്. അരുൺ പാണ്ഡ്യ എന്ന ക്യാപ്റ്റനും ഭാര്യയും ഉണ്ട്. അങ്ങനെ നമ്മുടെ കപ്പൽ നങ്കൂരമിട്ടു, ബംഗാൾ ഉൾക്കടലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴോ ഭയങ്കര മഴ, കനത്ത മഴ, ഭയങ്കര അസ്വാസ്ഥ്യം അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. ജലദൂത ഡയറി ഓഫ് പ്രഭുപാദ് എന്നുള്ള പുസ്തകത്തില് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തൊക്കെ അദ്ദേഹം എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ അതിനകത്ത് നേരിട്ടത് എന്നുള്ളത്. പിന്നീട് കപ്പല് നേരെ ശ്രീലങ്കയിൽ കൊളംബോയിലെത്തും. കൊളംബോയിലെത്തിയപ്പോ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു, ഈ സീ സിക്നസ് ഒക്കെ ഒന്ന് മാറി.
അതിനുശേഷമാണ് അവിടുന്ന് നമ്മുടെ കപ്പൽ കൊച്ചിയിലെത്തും. ഓഗസ്റ്റ് 20-ാം തീയതി 20-ാം തീയതി ജന്മാഷ്ടമി, 21-ാം തീയതി അദ്ദേഹത്തിന്റെ നന്ദോത്സവം. ആ ഓഗസ്റ്റ് 21-ാം തീയതി നന്ദോത്സവം അദ്ദേഹത്തിന്റെ 70-ാമത്തെ ബർത്ത്ഡേ, 70-ാമത്തെ ജന്മദിനത്തിന്റെ അന്നാണ് ഈ കപ്പൽ കൊച്ചിയിൽ എത്തുന്നത്. അപ്പൊ കൊച്ചിയില് എത്തി. കൊച്ചിയില് നേരത്തെ ബോംബെന്ന് വന്ന അദ്ദേഹത്തിന്റെ ഒരു ശ്രീമദ് ഭാഗവതത്തിന്റെ ഒരു വലിയ പെട്ടി അത് കപ്പലിൽ കയറ്റി. പിന്നെ 23-ാം തീയതി കപ്പല് നേരെ റെഡ് സീല് കയറും. റെഡ് സീ എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രയാസമാണ് അവിടെ യാത്ര. ഒത്തിരി അലകൾ വന്ന് സീ സിക്നസ് ഭയങ്കര എക്സ്ട്രീം ആയിരിക്കും. അദ്ദേഹം ഇത്രയും പ്രായം ചെന്നിരുന്നു, തലവേദന വരുന്നു, ഛർദിക്കുന്നു, 2 വട്ടം ഹാർട്ട് അറ്റാക്ക് വന്നു. അപ്പൊ ഈ ഹാർട്ട് അറ്റാക്ക് വന്നപ്പോ അദ്ദേഹം വിചാരിച്ചു, ഇനി ഒരിക്കൽ കൂടെ എനിക്ക് ഈ നെഞ്ചുവേദന വന്നാൽ ഞാൻ ഇനി ജീവിക്കില്ല. ഇത് സാധാരണ ഒരു വ്യക്തിക്കാണ് ഈ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിലോ കൃഷ്ണനിലുള്ള എല്ലാ വിശ്വാസവും പോകും. കൃഷ്ണ എനിക്ക് കഷ്ടപ്പാട് മാത്രമേ ഉള്ളല്ലോ എന്ന് ചിന്തിക്കും. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ കഷ്ടപ്പാടുകൾ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ പ്രഭുപാദര് ഇത്രയും കീർത്തിമാനാകുമോ? അതുകൊണ്ടാണ് ഭഗവാൻ തന്റെ ഭക്തന്മാർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ കൊടുക്കുന്ന എന്തിനാണ്? തന്റെ ഭക്തന്മാരെ അത്രയും പ്രകീർത്തിപ്പിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ. കാരണം ഭഗവാൻ അറിയാം അത് സഹിക്കാനുള്ള ശക്തി നമുക്കുണ്ട്. ആ സഹനശക്തി ഉള്ള അത്രയും മാത്രമേ നമുക്ക് പരീക്ഷണം തരൂ. ഇപ്പം പ്രഹ്ലാദനെ എടുക്കാം, ബലിമഹാരാജ എടുക്കാം. ഇപ്പൊ പ്രഹ്ലാദനൊക്കെ എന്തുമാത്രം പ്രശ്നങ്ങളിലാണ് നേരിട്ടത്. പക്ഷെ ആ പ്രഹ്ലാദനെ പ്രകീർത്തിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനെ ഓരോ ഇത് എന്താ ജീവിതത്തിൽ ഓരോന്ന് തരുന്നത്. ഇപ്പൊ ഒന്ന് സപ്പോസ് പ്രഭുപാദർക്ക് ആഗ്രഹം, തന്റെ ഗുരു പറഞ്ഞ പോലെ ഇത്രയും ക്ഷേത്രങ്ങൾ കെട്ടണം, ഇത് പ്രചരിപ്പിക്കണം. അപ്പൊ വലിയൊരു കോടീശ്വരൻ വന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പറയാണ്, ഇതെല്ലാം ഞാൻ അങ്ങേ സഹായിക്കാം. അങ്ങനെ ആ കോടീശ്വരൻ പണം കൊടുത്തു. അങ്ങനെ 108 ക്ഷേത്രങ്ങൾ, ഹരേകൃഷ്ണ ടെമ്പിൾസ് ലോകമെമ്പാടും നിർമ്മിച്ചു. ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ പ്രഭുപാദർക്ക് എന്തെങ്കിലും ക്രെഡിറ്റ് കിട്ടുമോ? ഈ ഹരേ കൃഷ്ണ മൂവ്മെന്റ് എല്ലായിടത്തും വന്നു. ഇങ്ങനെ ഒരു രീതിയിലാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനം വന്നത് എന്നുണ്ടെങ്കിൽ ശ്രീല പ്രഭുപാദരുടെ സ്ഥാനം എന്താണ്? തീർച്ചയായിട്ടും ഒരിക്കലും ഇത്രയും ഒരു അംഗീകാരം കിട്ടില്ലായിരുന്നു മാതാജി. അതാണ് ഭഗവാന്റെ അറിയാം, തന്റെ ഭക്തൻ, എല്ലാരും തന്റെ ഭക്തനെ പ്രകീർത്തിക്കണം, തന്റെ ഭക്തനെ അംഗീകരിക്കാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കൊടുക്കുകയാണ്. എന്തെല്ലാമാണ് അദ്ദേഹം ഫേസ് ചെയ്തതല്ലേ? ചൂടത്ത് സൂര്യാഘാതമേറ്റ് തലകറങ്ങി വീണു. ഇത്രയും തണുപ്പത്ത് ജാക്കറ്റ് പോലും ഇല്ലാതെ പശു ഇടയ്ക്ക് കുത്തി തറയിലിടുന്നു, ആരോരുമില്ലാതെ കിടക്കുന്നു, 2 ഹാർട്ട് അറ്റാക്ക് വരുന്നു ഈ പ്രായമായ സമയത്ത്. എത്ര പേര് അദ്ദേഹത്തിനെ നിരുത്സാഹപ്പെടുത്തി, ഈ വീട്ടുകാർ ഉപേക്ഷിച്ചു, ആരും സപ്പോർട്ടിനില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ആകെ 40 രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഒന്നും ഇല്ലാതെ അദ്ദേഹം അമേരിക്കയിൽ പോവുകയാണ്. ഇതെല്ലാം എന്തുകൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ കൊടുത്തത്? അത് പ്രഭുപാദരെ പ്രകീർത്തിക്കാൻ. ആ പ്രഭുപാദരെ എല്ലാരും, തന്റെ ഭക്തൻ എത്ര വലിയവനാണ്, ആ ഭക്തനെ എല്ലാരും സാഷ്ടാംഗം പ്രണമിപ്പിക്കാൻ ഭഗവാൻ ഓരോ രീതിയിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊടുക്കുകയാണ്. പ്രഭുപാദർ പറയും, ആ കപ്പൽ യാത്രയില് ഞാൻ ചൈതന്യ ചരിതാമൃതം വായിച്ച് ആസ്വദിക്കുകയായിരുന്നു. ഇപ്പൊ ഭീഷ്മർ ഈ ശരശയ്യയിൽ കിടന്നു, ഇത്രയും വേദന അനുഭവിക്കുന്നു. ഭീഷ്മരെ എന്താണ്, ആ ഭീഷ്മരുടെ ആ പൊസിഷൻ എത്ര ഉയർന്നതാണെന്ന് കാണിക്കാനാണ് ഭഗവാൻ തരുന്നത്. അപ്പം ഭക്തന്മാര് ഈ പ്രശ്നങ്ങൾ വന്നാൽ അയ്യോ എനിക്ക് ഇത്രയും വന്നല്ലോ എന്ന് പറഞ്ഞ് കരയില്ല. അവരിതെല്ലാം ഭഗവാന്റെ കാരുണ്യമായിട്ടാണ് എടുക്കുക. അങ്ങനെ അദ്ദേഹം അസഹനീയമായ വേദന വന്ന് അന്ന് രാത്രി അദ്ദേഹം ഒരു സ്വപ്നം കാണും. നോക്കുമ്പോ എന്താണ്, കൃഷ്ണനും കൂടാതെ അദ്ദേഹത്തിന്റെ ഒരു വലിയൊരു സ്വപ്നം, അതായത് ഭഗവാനും കൃഷ്ണനും തന്റെ നിരവധി രൂപങ്ങളിൽ വിളങ്ങിക്കൊണ്ട് ഒരു നൗക തുഴഞ്ഞു വരികയാണ്. ഭഗവാന്റെ പല അവതാരങ്ങളും, നരസിംഹദേവൻ, ജഗന്നാഥൻ, വാമനദേവൻ, ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും ഒരു വലിയ നൗകയില്, മത്സ്യം എല്ലാരും ഉണ്ട്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ ഇവരെല്ലാരുമായിട്ട് നൗക ഇങ്ങനെ തുഴഞ്ഞു വരുന്നു. എന്നിട്ട് ഭഗവാൻ പറയുകയാണ് ഭക്തിവേദാന്ത സ്വാമിയോട്, വിഷമിക്കേണ്ട, എന്റെ കൂടെ വന്നാൽ മാത്രം മതി. അങ്ങനെ ഭഗവാന്റെ പൂർണ്ണ സംരക്ഷണം തന്റെ കൂടെ ഉണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി.
പിന്നെ ആ ഹൃദയാഘാതം അദ്ദേഹത്തിന് വന്നിട്ടില്ല. അങ്ങനെ സെപ്റ്റംബർ 1-ാം തീയതി ജലദൂത സ്വിസ് ചാനൽ വഴി എത്തുന്നു. പിന്നെ സെപ്റ്റംബർ 2-ാം തീയതി അതവിടെ നിന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ഹെൽത്ത് എല്ലാം ശരിയായി. പിന്നെ അറ്റ്ലാന്റിക് സമുദ്രത്തില് കൂടാണല്ലോ യാത്ര ചെയ്യുന്നത്. ഈ അറ്റ്ലാന്റിക് സമുദ്രത്തില് അത്രയും ശാന്തമായിരുന്നു അറ്റ്ലാന്റിക് സമുദ്രം. ഈ അറ്റ്ലാന്റിക് സമുദ്രം ശാന്തമായി കണ്ടിട്ട് ആ ക്യാപ്റ്റൻ തന്നെ പറഞ്ഞു, എന്റെ ഇത്രയും നാളത്തെ കരിയറില് ഇതുപോലെ ശാന്തമായിട്ടുള്ള ഒരു അറ്റ്ലാന്റിക് സമുദ്രം ഞാൻ കണ്ടിട്ടേയില്ല. അപ്പൊ പ്രഭുപാദർ ചിരിച്ചുകൊണ്ട് പറയും, ഭഗവാന്റെ കാരുണ്യമായിരുന്നു. കാരണം ആ സ്വപ്നത്തിൽ കണ്ടത് ശരിക്കും ഭഗവാൻ വന്ന് അത്രയും ശാന്തമാക്കി കൊടുത്തു. കാരണം ആ ശാന്തമല്ല അറ്റ്ലാന്റിക് സമുദ്രം എപ്പോഴും ഉള്ള പോലെ ഉള്ള ഒരു ഫേസ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപക്ഷെ ജീവിച്ചിരിക്കില്ലായിരുന്നു. പ്രഭുപാദർ തന്നെ പറഞ്ഞതാ, അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു. ഇതെല്ലാം ഭഗവാൻ ഏറ്റെടുത്തു. ഈ കപ്പൽ ഓടിച്ചത് അത് ഭഗവാനാണ്. അങ്ങനെ 35 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ജലദൂതയിൽ കൂടി അദ്ദേഹം ബോസ്റ്റണില് എത്തുന്നു. അങ്ങനെ ബോസ്റ്റണിലെത്തി 2 മാസത്തെ വിസ കിട്ടി. ബോസ്റ്റണിൽ കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം അവിടെ ആകെ ഒരു ദിവസം നിൽക്കുന്നുള്ളൂ. അവിടെ എത്തിയതിന്റെ ഒരു പ്രത്യേകത, ബോസ്റ്റണിൽ എത്തിയപ്പോൾ അദ്ദേഹം ഒരു ബംഗാളിയില് മാർക്കെയിൻ ഭാഗവത ധർമ്മ എന്ന ഒരു കവിത രചിക്കും. അത് ഏറ്റവും പ്രധാനപ്പെട്ട അത്രയും അർത്ഥവത്തായിട്ടുള്ള ഒരു കവിതയാണ്. ആ കവിത രചിച്ചു ബോസ്റ്റണില് എത്തുന്നു. ഇനി നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ പ്രഭുപാദരുടെ ഈ ലീലയില് ഇപ്പൊ പ്രഭുപാദർ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞു. ഇനിയുള്ള ലീലകളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കറിയാം നാളെ ഗീതാ ജയന്തിയാണ്. ഈ ഗീതാ ജയന്തിയിൽ ഒന്ന് ഓർത്തു നോക്കിയാൽ നമ്മുടെ പ്രഭുപാദർ എത്ര കഷ്ടപ്പെട്ടാണ് ഈ പുസ്തകങ്ങളെല്ലാം നമുക്ക് വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടിയല്ല, അദ്ദേഹത്തിന് ഇതിന്റെ ഒരു ആവശ്യവും ഇല്ലായിരുന്നു. വൃന്ദാവനത്തിൽ സമാധാനമായിട്ട് ഇരുന്ന് തന്റെ ജീവിതം അവിടെ അവസാനിപ്പിച്ച് ഭഗവത് ധാമത്തിൽ പോകാവുന്നതേ ഉള്ളൂ. പക്ഷെ ഈ പ്രചരിപ്പിച്ചത് നമ്മളെ പോലെയുള്ളവരെല്ലാം ഉദ്ധരിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി വന്ന് ഇത്രയും കഷ്ടതകൾ അർപ്പിച്ചു വരികയാണ്. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും ഈ ഒരു മാസം നാളെ തുടങ്ങുകയാണ് ഗീതാ ജയന്തി. ഒരുപാട് പേർക്ക് ഗീത ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. നമ്മൾ ഓരോരുത്തരുടെയും പ്രഭുപാദർക്കുടെ ചരണങ്ങളിൽ അർപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയ സേവനമാണ് ഭഗവത്ഗീത. ഒരുപാട് പേരില് വാങ്ങിച്ചു നമുക്ക് കൊടുക്കാം. നമുക്ക് അവരെ കൊണ്ട് വാങ്ങിപ്പിക്കാം. ഒരുപാട് പേരിട്ട് ഞാൻ ലിങ്ക് എന്തായാലും ഈ ഗ്രൂപ്പിൽ അയക്കുന്നതാണ്. പുസ്തകം വാങ്ങിക്കാൻ ഇനിയും ആൾക്കാരുണ്ടെങ്കിൽ പുസ്തകങ്ങൾ വാങ്ങിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പൊ ഗീതാദാനം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. പ്രഭുപാദർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കാൻ പറ്റുന്നത് നമുക്ക് പ്രഭുപാദരുടെ പുസ്തകങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയും ആ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിലും കൂടെയാണ്. അദ്ദേഹം സന്തോഷമായാൽ തീർച്ചയായിട്ടും ഭഗവാനും, തന്റെ ഭക്തൻ സന്തോഷിക്കുന്ന കണ്ടാൽ ഭഗവാനും സന്തോഷിക്കുമല്ലേ. അപ്പൊ നാളത്തെ ആ ഗീതാ ജയന്തി ദിവസം തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പ്രതിജ്ഞ എടുക്കാം. ഒന്നെങ്കിൽ 1 അല്ലെങ്കിൽ 5, ഓരോരുത്തർക്കും ഇങ്ങനെ എടുക്കാം. ഞാൻ 5 പുസ്തകം അല്ലെങ്കിൽ 10 പുസ്തകം 20 പുസ്തകം നമ്മളെ കൊണ്ട് എത്രയാണോ പറ്റുന്ന ആ രീതിയിൽ അതേ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുക. ഈ പുസ്തകം വാങ്ങിക്കണം, ഗീതാ ജയന്തിയാണ്, 5000 വർഷം മുമ്പ് ഭഗവാൻ പറഞ്ഞതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു വിരാമം വരും. നമ്മൾ തന്നെ നമ്മളുടെ ലൈഫിലെ എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം. അങ്ങനെ അവരെ കൊണ്ട് പുസ്തകങ്ങൾ വാങ്ങിപ്പിക്കാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.